ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. 1955 മുതൽ 2003 വരെ അങ്ങ് കേരളത്തിൻ്റെ തെക്കൻ ജില്ലയായ പാറശാലയിൽ തുടങ്ങി ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരു ദൈവശബ്ദമായി മാറിയ വിശ്വാസ സമൂഹം സ്നേഹത്തോടെ ആശാരി ഉപദേശി എന്ന് വിളിക്കുന്ന പാസ്റ്റർ പി വി ആശാരിയുടെ മകൻ പാസ്റ്റർ രാജൻ വിക്ടറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. ദേവദാസനെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ ഇപ്പോൾ ആയിരിക്കുന്ന ശുശ്രൂഷ മണ്ഡലത്തിലേക്ക് അറിയാൻ വളരെ ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. ഇപ്രകാരം ഒരു സംരംഭം ഒരുക്കി നൽകി ദൈവത്തിന് നന്ദി സ്തോത്രം ചെയ്യുന്നു. ഞാനിപ്പോൾ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കുറ്റിച്ചിൽ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. 18 വർഷമായി അവിടെ വന്ന് പാർത്ത് കർത്താവിൻ്റെ വേല ചെയ്യുന്നു. അവിടെ ഒരു ദൈവസഭയും ആത്മീയ പ്രവർത്തനങ്ങളും. തീർച്ചയായും ലോകത്തിൽ ഇന്ന് പലയിടങ്ങളിൽ മലയാള വിശ്വാസ സമൂഹത്തിൻ്റെ മധ്യത്തിൽ അറിയപ്പെടുന്ന ഒരു സുവിശേഷകനായി മാറിക്കൊണ്ടിരിക്കുന്നത് തീർച്ചയായും പിതാവിൻ്റെ കാൽപ്പാടുകളെ പിന്തുടരുന്നതുകൊണ്ട് ആണ് എന്ന് കരുതാം. പിതാവിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. പിതാവിനെ കുറിച്ച് ദിവസം പറയാനുള്ളത് പറഞ്ഞാട്ടെ. സ്തോത്രം. ആശാരി ഉദ്ദേശി എന്ന് കേൾക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹത്തിൽ ഏറെ കുറെ ആൾക്കാർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശുശ്രൂഷയുടെ ആരംഭം എന്ന് പറയുന്നത് വളരെ യൗവനകാലത്തിൻ്റെ ആരംഭഘട്ടത്തിലാണ് എൻ്റെ പിതാവ് കർത്താവിനെ അറിയുവാനായിട്ട് ഇടയായത്. 19, 20, 21 വയസ്സുകളായ സമയത്ത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സജീവനായ ഒരു പ്രവർത്തകനായിരുന്നു എൻ്റെ പിതാവ് ആശാരി ഉദ്ദേശി. അദ്ദേഹം തൻ്റെ ഉജ്ജീവന മാർഗമായിരുന്ന ആശാരി പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സുവിശേഷകനെ ഉപദ്രവിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായതായിട്ട് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കറിവില്ല. അതുപോലെ വരതനായ ദൈവപുരുഷൻ സാധു കൊച്ചുജി ഉപദേശിയും അദ്ദേഹം ഞങ്ങളുടെ പിതാവിൻ്റെ ദേശത്ത് കർത്താവിൻ്റെ വേലയിൽ വന്ന കാലഘട്ടത്തിൽ സുവിശേഷ വിരോധികളാൽ ആക്രമിക്കപ്പെട്ട് ജീവരക്ഷാർത്ഥം ഒരു രാത്രിയിൽ ഞങ്ങളുടെ കുടുംബ വീട്ടിൽ വന്ന് കയറുവാനായിട്ടിടയായി. അന്ന് എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ആ വീട്ടിലുണ്ടായിരുന്നു. അവർ ആ രാത്രി അവിടെ തങ്ങിയതിനു ശേഷം പിറ്റേന്ന് രാവിലെ പ്രാർത്ഥിച്ച് പോകാൻ നേരത്ത് ആ പിതാവ് ഉപദേശിയോട് പറഞ്ഞിരുന്നു, എൻ്റെ ഭാര്യ ഗർഭവതിയാണ്, ഒരു സുഖപ്രസവം കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്നിങ്ങനെ പറഞ്ഞതായി അറിവുണ്ട്. അദ്ദേഹം ഇറങ്ങിപ്പോയ മനുഷ്യൻ തിരിച്ച് ചാടി കയറി ആ മാതാവിൻ്റെ ഉദരത്തിൽ കൈവച്ചിട്ട് ഈ കുഞ്ഞ് ലോക പ്രശസ്തനായ ഒരു സുവിശേഷകനായി ഞാൻ അഭിഷേകം ചെയ്യുന്നു എന്ന് പറയുവാനായിട്ട്. ഇക്കാലത്ത് ആ കുഞ്ഞാണ് ആശാരി ഉദ്ദേശിയായിട്ട് അറിയപ്പെടുവാനായിട്ട്. എനിക്ക് ഓർമ്മയുടെ സമയം മുതലേ മുമ്പേ എൻ്റെ പിതാവ് സുവിശേഷകനാണ്. എനിക്ക് ഏകദേശം 9 പ്രായമുള്ളപ്പോഴാണ് ഞങ്ങൾ കൊട്ടാരക്കരയിലേക്ക് വന്ന് കുഞ്ഞു പറഞ്ഞത്. അങ്ങനെയാണ് ആശാരി ശുശ്രൂഷ ആരംഭിക്കുവാനായിട്ടിടയായത്. കേരളത്തിലും വടക്കേ ഇന്ത്യയിലും ചില വിദേശ രാജ്യങ്ങളൊക്കെ പോയി കർത്താവിൻ്റെ നാമത്തിൽ ഉയർത്തുവാൻ കർത്താവിൻ്റെ പിതാവിൻ്റെ അവസരം നൽകുവാനായിട്ടില്ലേ. തൻ്റെ വിശ്വാസ ജീവിതത്തിൽ സുവിശേഷ വേലയോടുള്ള ബന്ധത്തിൽ ദേവദാസനായിരുന്നപ്പോൾ കേട്ടിട്ടുണ്ട് പലയിടങ്ങളിലും വെച്ച് സുവിശേഷ വിരോധികളാൽ ആക്രമിക്കപ്പെടുവാനിടയായി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനെ കുറിച്ച് ഭാഷക്കൊന്ന് വിശദീകരിക്കാമോ? എന്തെങ്കിലും ഒന്നേ സംഭവങ്ങളെ കുറിച്ച്. അത് കൂടുതലും ആ കാര്യം സംഭവിക്കുവാനിടയായതിൻ്റെ കാര്യം എൻ്റെ പിതാവ് ആശാരി ഉപദേശി സുവിശേഷ പ്രവർത്തനത്തിൽ വ്യത്യസ്തതയായിരുന്നു. ഒരു പഴയ ഒരു കമ്മ്യൂണിസ്റ്റ് ആദർശ ഉള്ള ഒരു വ്യക്തിയായതിനാൽ ലഭിക്കപ്പെട്ട ആശയത്തിന് വേണ്ടി ഏറ്റവും ശക്തിയോടെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു എൻ്റെ പിതാവിനുണ്ടായിരുന്നത്. സുവിശേഷത്തിൻ്റെ യാഥാർത്ഥ്യം ഗ്രഹിച്ച ഉടനെ പൗലോസിനുണ്ടായതുപോലുള്ള അതീവ്രമായ
സുവിശേഷത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം എൻ്റെ പിതാവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭകാലം മുതലേ ഉണ്ടായിട്ടുള്ളതായി ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് എതിർപ്പുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. യേശുവിനെ എത്രത്തോളം ഉയർത്തുവാൻ കഴിയുമോ അത്രത്തോളം ഉയർത്തേണ്ടതിന്, ബാക്കിയുള്ള ഇതിനെ ഏറ്റവും താഴെ കൊണ്ടുവരാമോ അത്രയും താഴ്ത്തുന്ന സ്വഭാവം ഇവിടെ ഉണ്ടായിരുന്നു. യേശുവിനെ ഉയർത്തുന്നത് മാത്രമല്ല ബാക്കിയുള്ളതിനെല്ലാം താഴ്ത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അത് സാമുദായികമായും മതപരമായും രാഷ്ട്രീയപരമായും സഭാപരമായും ഒരുപാട് എതിർപ്പുകൾ എൻ്റെ പിതാവ് അഭിമുഖീകരിക്കുവാനായിട്ട് ഇടയായി. അപ്പൊ അതിൻ്റെ പശ്ചാത്തലത്തിൽ ധാരാളം ശത്രുക്കൾ ഞങ്ങളുടെ പിതാവിനുണ്ടായിരുന്നു. ഏത് സ്ഥലത്ത് പോയാലും ഏതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകർ എതിർക്കുകയോ സുവിശേഷ വിരോധികൾ എതിർക്കുകയോ ചെയ്ത അനുഭവങ്ങൾ ധാരാളമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സന്ദർഭത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ പേരക്കോളം എന്ന് പറയുന്ന സ്ഥലത്ത് കർത്താവിൻ്റെ കർത്താവിൻ്റെ വേല ചെയ്ത് മടങ്ങി വരുന്ന വഴിയിൽ ഒരു റബ്ബന്തോട്ടത്തിൽ നിന്നും അനേക ആൾക്കാർ കല്ലുകൊണ്ട് എറിയുവാനായിട്ടുള്ളതായി. എൻ്റെ പിതാവിൻ്റെയും കൂടെയുള്ള ദേവസ്വന്മാരുടെയും ഒക്കെ ദേഹത്ത് ആ കല്ലുകൾ കൊണ്ട് വളരെ വേദനാജനകമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാക്കുവാനിടയായി. പിന്നത്തേതിൽ ആ കല്ലെറിഞ്ഞ കൂട്ടത്തിൽ ഭൂരിഭാഗം പേരും വിശ്വാസികളാവുകയും ആ ഒന്ന് രണ്ട് പേര് വളരെ ആക്സിഡൻറ്റിലൊക്കെ മരിച്ചു പോയവരും അവിടെയുള്ള ദൈവാസന്മാരെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നേരിട്ടുണ്ടായ ആക്രമണങ്ങളിൽ വളരെ ദൈവം തന്നെ ദൂതനെ അയച്ച് വിടുവിച്ചു എന്ന് പറയത്തക്ക വണ്ണമുള്ള അത്ഭുതങ്ങൾ ഉടനീളം എൻ്റെ ഓർമ്മയിൽ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ പിതാവ് എപ്പോഴും സംസാരിക്കുന്ന ആ ഒരു സ്ഥലം പത്തനംതിട്ട ജില്ലയിൽ നാരകത്താനി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ ഏറ്റവും അധികം തൻ്റെ ശുശ്രൂഷ അനുഭവത്തിൽ ഏറ്റവും അധികം മാരകമായി ഉദ്രവേൽക്കപ്പെടേണ്ടി വന്ന ഒരു സ്ഥലമാണ് നാരകത്താനി. അവിടെ സുവിശേഷ വിരോധികൾ സ്റ്റേജിൽ അടിച്ചു പൊട്ടിച്ച് ലൈറ്റിൽ അടിച്ചു പൊട്ടിച്ച് ആശാവിശേഷിയിൽ നിന്ന് പിടിച്ച് വലിച്ചിറക്കി തലമുണ്ടൊക്കെ അടിച്ച് ബോധം കിട്ട് താഴെ വീണു ചത്തുപോയെന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ഉള്ളിലോട്ടങ്ങളവിടെ മാറ്റി തള്ളിയിട്ടിട്ട് അവർ പോയി. ആ സമയത്ത് ആ ദേശത്തുണ്ടായിരുന്ന ഒരു വ്യക്തി തൻ്റെ ജോലി കഴിഞ്ഞ് മടങ്ങി വരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരാൾ കിടക്കുന്നത് കണ്ടിട്ട് ചെറിയ അനക്കം കിടക്കുന്നത് കണ്ടിട്ട് അയ്യോ അദ്ദേഹം ഉദ്ദേശിയാണല്ലോ എന്ന് പറഞ്ഞ് അദ്ദേഹം പൊക്കിയെടുത്ത് തൊട്ടടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ആക്കുകയോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ സുവിശേഷ വിരോധികൾ അല്പനേരം കഴിഞ്ഞ് ആ സ്ഥലത്ത് നിന്നപ്പോൾ ഞങ്ങളുടെ പിതാവിനെ കാണാകയായി. അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് കരുതി അവിടെയുള്ള വീടെല്ലാം പോലും അവർ അന്വേഷിച്ചു. ആ സമയത്ത് ഈ ആശ്രമിച്ചിട്ട് കൂടുന്ന ടീം പാർക്കുന്ന ആ ഒരു ഭവനം ആ ഭവനത്തിൽ ഉപദേശി അവിടെ ചെന്ന് കയറി. ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് എനിക്ക് നേരിട്ട് അറിവില്ല. അപ്പോൾ ഈ സുവിശേഷ വിരോധികൾ ആ വീട്ടിലേക്ക് വരുന്നത് മനസ്സിലാക്കിയിട്ട് അവർ റൂമിൽ സഹോദരിമാരെല്ലാം കിടക്കുകയായിരുന്നു. ആ ബെഡ്ഷീറ്റ് പൊക്കി സഹോദരിമാരുടെ ഇടയിലോട്ട് കയറി ഞങ്ങളുടെ പിതാവും കിടന്നു അവരൊന്ന് വിട്ടു. അവർ ടോർച്ചടിച്ച് നോക്കിയപ്പോൾ ഈ റൂമിൽ മൊത്തം സഹോദരിമാരെന്ന് മനസ്സിലാക്കിയിട്ട് അവരത് നോക്കാതെ അവരെ തിരിച്ചു പോകാനായിട്ട്. അങ്ങനെ ഒരുപാട് സുവിശേഷ അനുഭവങ്ങളിൽ ഉണ്ടായ പ്രതികൂലത്തിൽ നിന്ന് കർത്താവ് നേരിട്ട് ദൂതന്മാരെ അയച്ച് രക്ഷിച്ച ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പല സ്റ്റേജുകളിലും ദൈവത്തെ ഉയർത്തുവാൻ താൻ ചെയ്തതായിട്ടുള്ള നല്ല പ്രവർത്തനങ്ങളെ കുറിച്ച് ഞാൻ യാദൃശ്യമായി സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു വീഡിയോയിലൂടെ കാണാനിടയായി. കൺവെൻഷൻ പന്തലിലേക്ക് തന്നെ കുടുംബാംഗങ്ങളെല്ലാം ഒരുമിച്ച് കയറ്റിക്കൊണ്ടുവന്ന് ഓരോരുത്തരെ ഓരോരുത്തരെയായി മക്കളെയും കൊച്ചുമക്കളെയും മരുമക്കളെയും ഒക്കെ ഓരോരുത്തരെയായി ദേവസ്വന്ധിയിൽ പരിചയപ്പെടുത്തി ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകമായ അവരെ കുറിച്ച് താൻ എടുത്തു പറയുകയും അത് കർത്താവ് തൻ്റെ ജീവിതത്തിൽ ചെയ്ത ഒരു വലിയ വലിയ ഒരു കാര്യമായി താൻ സാക്ഷീകരിക്കുന്നതായിട്ട് കാണുവാനിടയായിട്ടുണ്ട്. അപ്പം ദൈവത്തെ ഉയർത്തുന്നതിൽ തൻ്റെ വ്യക്തിപരമായ സാക്ഷ്യം എപ്രകാരമായിരുന്നെന്ന് പാഷയുടെ ഓർമ്മയിൽ പറയാൻ ആശാരി ഉദ്ദേശി പ്രധാനമായും നടത്തിയിട്ടുള്ള ചില ചരിത്ര പ്രസിദ്ധമായ സുവിശേഷ യോഗങ്ങളുണ്ട്, ചില അപ്രസക്തമായ സുവിശേഷ യോഗങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ചില പട്ടണങ്ങളിലൊക്കെ വളരെ വിപുലമായ രീതിയിൽ സുവിശേഷ ഘോഷണം നടത്തി വരുത്തുകയും ഞങ്ങളെ കുടുംബമായിട്ട് ബന്ധപ്പെടുത്താറുണ്ട്. എന്നെ പിതാവിൻ്റെ ശുശ്രൂഷ കാലഘട്ടത്തിൽ തന്നെ സ്നേഹിക്കുന്ന അനേക ദൈവദാസന്മാര് വന്ന് അദ്ദേഹത്തോട് സംസാരിക്കും. ആശാരി ഉദ്ദേശിയുടെ കാലം കഴിഞ്ഞാൽ ഈ വേദവസ്തു എടുക്കേണ്ടത് നിങ്ങളുടെ മക്കളാണ്, അതുകൊണ്ട് ഇപ്പോഴേ അവരെ പരിശീലിപ്പിക്കുകയോ അവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസം കൊടുക്കുകയോ ചെയ്യണം. കാരണം ഞങ്ങളുടെ വിദ്യാഭ്യാസത്തെ കുറിച്ച് ഞങ്ങളുടെ പിതാവിന് വലിയ വാഞ്ചിയൊന്നുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളും കോളേജും ഏതൊക്കെയാണോ ഞങ്ങളുടെ പിതാവ് നടത്തില്ല. എൻ്റെ കോളേജിൽ നിന്ന് ഞങ്ങളുടെ പിതാവ് ഒരു ദിവസം പോലും വന്നിട്ടില്ല. അമ്മയാണ് ഞങ്ങളെ
സ്കൂളിലൊക്കെ പോയി അഡ്മിഷൻ എടുത്ത് തരിക ചെയ്യുന്നു. അപ്പോ മറ്റുള്ളവർ മക്കളുടെ ഭാവി സംബന്ധമായ വിഷയത്തിൽ ആശാരി ഉപദേശി ശ്രദ്ധാലുവല്ല എന്നുള്ള ഒരു ആശയം എപ്പോഴും തന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന വിധത്തിലാണ് അവരോടത്ത് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കുവാനിടയായത്. അദ്ദേഹം പറയാറുള്ളത് ഏലിയാവിന്റെ കാലഘട്ടത്തിൽ ഏലീശയുടെ ജോലി അദ്ദേഹത്തെ സഹായിക്കാന്നുള്ളത് മാത്രമാണ്. ഏലിയാവിന്റെ കാലം കഴിയുമ്പോൾ ഏലീശ പുറത്ത് കഴിയും. ഏലിയാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല, ചെയ്യേണ്ട കടപ്പാട് ചെയ്യുക. ആശാരി ജീവിച്ചിരിക്കുമ്പോൾ ആശാരിയുടെ മക്കൾ എന്ത് ചെയ്യേണ്ടത്? സ്റ്റേജ് കെട്ടുക, പോസ്റ്റർ ഒട്ടിക്കുക, നോട്ടീസ് അടിക്കുക, അനൗൺസ്മെന്റ് ചെയ്യുക, പരസ്യം നടത്തുക. ആശാരിയുടെ കാലം കഴിയുമ്പോൾ മക്കൾ ആ പാതയിലേക്ക് വന്നുകൊള്ളും. ഒരു വിശ്വാസത്തിലുണ്ടായിരുന്നു. പിന്നെ സുവിശേഷ യോഗങ്ങളിലൊക്കെയും ഞങ്ങളെ ലജ്ജ കൂടാതെ തൻ്റെ ഭാര്യയും തൻ്റെ മക്കളെയും കുടുംബങ്ങളെയും എല്ലാം പരിചയപ്പെടുന്നതിൽ തന്നെ വളരെ അഭിമാനിതനായിരുന്നു. കാരണം താനൊരു ആശാരിയാണ്, എൻ്റെ അമ്മയും ഒരു ആശാരിയാണ്. ആശാരി സമുദായത്തിൽ നിന്നും വിശ്വാസത്തിലേക്ക് വരുവാനിടയായതുകൊണ്ട് ബന്ധുക്കൾ തന്നെ വളരെ പുച്ഛമായ രീതിയിലാണ് 10-25 വർഷത്തോളം ഞങ്ങളെല്ലാവരെയും കണ്ടിരുന്നത്. ഞങ്ങള് കുലദൈവങ്ങളെ വിട്ട് മതം മാറി യേശുവിന്റെ പുറകെ പോയതുകൊണ്ട് കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ അടുത്തൊരു തലമുറ വരുമ്പോൾ ഇവർക്ക് ഗതിയില്ലാതെ, കാരണം ആശാരിപ്പണി പോലും ഞങ്ങൾക്ക് അറിയത്തില്ല, ജീവിക്കാൻ വേറെ വഴിയില്ലാതെ അവരിൽ ആശ്രയിക്കുമെന്ന് വിചാരിച്ച് അവരങ്ങനെ കരുതിയിരുന്നു. അപ്പോൾ ആ ഒരു മാനസികമായ പീഡകള് ഞങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും നേരിട്ടും നേരിടാതെയും ഞങ്ങളുടെ പിതാവും മാതാവും ഒക്കെ ധാരാളം എൻ്റെ കുഞ്ഞു പ്രായത്തിലൊക്കെ ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആശാരി ഉപദേശിയ ദൈവം കൈവിട്ടില്ല. ജീവനുള്ള ദൈവത്തെയാണ് താൻ സേവിച്ചത്, യഥാർത്ഥ ദൈവത്തെയാണ് താൻ കണ്ടെത്തി ഇറങ്ങി തിരിച്ചത് എന്ന് ബന്ധുക്കൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ഉള്ള അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതിനു ശേഷം മുതൽ ആശാരി ഉപദേശി ധൈര്യത്തോടെ ഞങ്ങളെല്ലാവരും വേദിൽ കയറ്റി പരിചയപ്പെടുത്തുകയും ഞങ്ങൾക്ക് എന്താ കുഴപ്പം, ഇവക്ക് എന്താ കുഴപ്പം, അവനെന്താ കുഴപ്പം, കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ സാക്ഷ്യം, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് സേവിക്കുമെന്നുള്ള സാക്ഷ്യം ഏത് ദേശത്തും ലജ്ജ കൂടാതെ പറയുവാൻ കഴിയുന്ന ഒരു ആത്മീയ അവസ്ഥ ദൈവ അനുഭവത്തിലൂടെ ഞങ്ങളുടെ പിതാവ് നൽകുവാനിടയായി. ഈ ക്രിസ്തുവിനെ സ്വീകരിച്ചതിൽ താൻ ഏറ്റവും അധികം പൗലോസിനെ പോലെ ഏറ്റവും അധികം അഭിമാനം കൊണ്ടിരുന്ന ഒരാളാണെന്നാണ് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കുവാനായിട്ടിടയായത്. ആ തങ്ങളുടെ മാതാപിതാക്കൾ തനിക്ക് കൊടുത്ത ശേഖരൻ എന്ന പേര്, നാട്ടുകാരെ ശേഖരൻ ആശാരി എന്ന് വിളിച്ച ആ പേര്, ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ താൻ ഒരു പുതിയ മനുഷ്യനായി, താൻ ജയിച്ചവനെന്നർത്ഥം വരുന്ന വിക്ടർ എന്ന പേര് സ്വീകരിച്ചു. എന്നാലും വിശ്വാസ സമൂഹം തന്നെ ആ ആശാരി ഉപദേശിച്ച ഇത് വാത്സല്യത്തോടെ വിളിക്കുന്ന താൻ അങ്ങോട്ട് കൊച്ചു ഗ്രാമമായ പ്രാരശാലയിൽ തുടങ്ങി ലോകത്തിൻ്റെ അറ്റത്തോളം എന്ന സാക്ഷിയാകത്തക്ക രീതിയിൽ സാമാന്യ വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്ന ഒരു ദേവദാസനെ കർത്താവ് ഉയർത്തി. താൻ കേട്ടിട്ടുണ്ട് അമേരിക്കയും ഐക്യനാടുകളിലേക്ക് പോയപ്പോൾ ഫ്ലൈറ്റിൽ നിന്നിറങ്ങി തൻ്റെ വേദപുസ്തകം എടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് മുന്നോട്ട് പോയതായി കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് പാസ്റ്റർ ഒന്ന് പറയാമോ? വിശദീകരിക്കാം. വിശ്വാസത്തിലേക്ക് വന്ന ആദ്യ നാളുകളിൽ ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായിരുന്നു. ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പാട്ടുകളൊക്കെ ആ കാലത്ത് താൻ എഴുതി വേദിയിൽ പാടി കോൺഗ്രസ്സുകാരോടൊക്കെ അടിയൊക്കെ കൊണ്ട് ജയിലൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞത് തീരെയില്ല, കേട്ടിട്ടുണ്ട്. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ വിശ്വാസത്താൽ പാപമോചനം എന്ന വീണ്ടെടുപ്പ് തനിക്ക് ലഭിച്ചതോടുകൂടി എൻ്റെ ടോട്ടൽ ജീവിതം ചേഞ്ചാകുവാനാണ്. താൻ വളർന്ന പശ്ചാത്തലം എൻ്റെ പിതാവ് ഭയങ്കര മദ്യപാനാണ്, ഭയങ്കര മദ്യപാനിയായിരുന്നു എൻ്റെ പിതാവ് വലിപ്പിച്ച്. അദ്ദേഹം അവിടെ പ്രസിദ്ധനായ പാച്ചനാശേരി എന്ന് പറഞ്ഞ ഒരു അദ്ദേഹത്തിന് അദ്ദേഹം പ്രസിദ്ധനായ ഒരു മദ്യപാനി. അദ്ദേഹം പ്രസിദ്ധനാകാൻ കാരണം മറ്റൊന്നുമല്ല, വല്യമ്മിച്ച് പൊക്കം പറഞ്ഞ ഒരാളാണ്. വല്യമ്മച്ചു നല്ല ഹൈറ്റ്. അപ്പോൾ ഇദ്ദേഹം മദ്യപിച്ചിട്ട് വന്നിട്ട് രാത്രി ഉറങ്ങിക്കിടക്കുന്ന പിള്ളേരെല്ലാം തൂക്കിയെടുത്ത് അടിക്കുകയോ അല്ലെങ്കിൽ വല്യമ്മിച്ച് അടിക്കുകയോ ചെയ്യുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട്. അപ്പോൾ സമാധാനമില്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് ഞങ്ങളുടെ പിതാവ് വളർന്നു വന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരിക്കൽ മദ്യപിച്ചിട്ട് വല്യപ്പൻ മദ്യപിച്ചിട്ട് വരുന്ന വഴിക്ക് താൻ നോക്കുമ്പോൾ തൻ്റെ ഭാര്യ റോഡ് സൈഡിൽ നിൽക്കുന്ന പോലെ തോന്നി, നീങ്ങി വരാൻ പറഞ്ഞു. അപ്പോൾ അവർ വന്നില്ല. സാധാരണ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ഓടി പേടിച്ച് ഓടി തന്ന വല്യപ്പച്ച അന്ന് വന്നില്ല. രണ്ടു പ്രാവശ്യം വിളിച്ചു, അനങ്ങാതെ അവിടെ നിൽക്കുക. കലി പൂണ്ട് അദ്ദേഹം ഓടി ചെന്ന് കാലി മുടക്കി പറ്റി അടി കഴിച്ചു, കാലങ്ങ് ഓടിഞ്ഞു. അത് മയിൽക്കുറ്റി ഈ കിലോമീറ്റർ എഴുതാൻ വേണ്ടിയിട്ട് ഏറെ കുറ്റി ഏതാണ്ട് വെള്ളയടിച്ചത്
എഴുതാൻ വേണ്ടി വെള്ളി അടിച്ചു നിർത്തിയിരിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് ദൈവം തന്റെ ഭാര്യ നിൽക്കുന്നു വിചാരിച്ച് അടിച്ചു കരിങ്കല് കാലം കുടിഞ്ഞു. അങ്ങനെ കുറെ നാളെ വീട്ടിൽ കിടന്നതായിട്ട് കേളിവുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം പ്രസിദ്ധനായത്. അപ്പൊ ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ പിതാവ് കർത്താവിനെ അറിയുവാനിടയായ ആ സാഹചര്യത്തിൽ തന്റെ ജീവിതത്തിൽ വന്ന മാറ്റം, സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ വീടുകളിൽ വീട്ടിലെ അടിയും ബഹളവും ഒക്കെ ആയിട്ട് സമാധാനമില്ലാതെ സമയത്ത് കർത്താവിനെ അറിഞ്ഞ ആ നിമിഷം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഭയങ്കര സമാധാനമുണ്ടാകും. അപ്പൊ ഈ സമാധാനം നൽകുന്ന ഏക വഴി യേശു ക്രിസ്തു എന്ന് മനസ്സിലാക്കിയിട്ട് ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ശക്തമായി പ്രഭാഷണം നടത്തുവാനുള്ള തീരുമാനവും ആഗ്രഹം എനിക്കുണ്ടായി. മാത്രമല്ല തന്റെ ശുശ്രൂഷ അനുഭവങ്ങളുടെ ആരംഭം കാലഘട്ടത്തിൽ സി എസ് എ പോലുള്ള അന്നുണ്ടായിരുന്ന ക്രിസ്ത്യൻ ചർച്ചുകളിലേക്ക് കടന്നു ചെന്ന് തന്റെ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുകയും താന് പാട്ട് പാടാൻ കഴിവുള്ള ആളായതുകൊണ്ട് പാട്ട് പാടുകയും ചെയ്യുന്നു. അപ്പോൾ താൻ ശുശ്രൂഷയില്ല സാക്ഷ്യം പറഞ്ഞതിന് ശേഷം തന്റെ വചന പരിജ്ഞാനൊന്നും ധാരാളമായിട്ടുണ്ടായിരുന്നില്ല. വർണ്ണവരെയും വലിയ പരിജ്ഞാനം ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. നാലഞ്ച് സബ്ജക്ട് മാത്രമേ അദ്ദേഹം അധികം പ്രസംഗിച്ചിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ള സബ്ജക്ട് നോവയുടെ കാലം പോലെ തന്നെ ആ സബ്ജക്ട് അനുസരിച്ച് അതാണ് അദ്ദേഹം കൂടുതൽ പ്രസംഗിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ പാട്ട് അനുഭവം പറഞ്ഞതിന് ശേഷം താനൊരു പാട്ട് പാടും. പാട്ട് പാടുമ്പോൾ ഭൂതങ്ങൾക്ക് അങ്ങനെ രോഗികൾക്ക് പ്രാർത്ഥിക്കാൻ സാധ്യത ഉണ്ടാകും. ഒരു ശക്തമായ വചന ശുശ്രൂഷയിലൂടെ ആയിരുന്നില്ല ശുശ്രൂഷ ആരംഭം, അനുഭവസാക്ഷ്യം പറയും, എന്നിട്ട് താൻ യേശുവിനെ വെച്ച് പാട്ട് പാടുമ്പോൾ ഭൂതങ്ങളൊക്കെ ഇളകുകയും രോഗികളൊക്കെ സൗഖ്യമാകുകയും ചെയ്യുന്ന അനുഭവങ്ങളുണ്ട്. അങ്ങനെ തന്റെ ജീവിത അനുഭവത്തിൽ ആരംഭം ഉണ്ടായ ആ വ്യത്യസ്തമായ ജീവിതാനുഭവം തന്റെ ആത്മീയ അടിസ്ഥാനങ്ങൾക്ക് വളരെ ഒരു ഉറപ്പ് നൽകുവാനിടയായി. അങ്ങനെ ശുശ്രൂഷ പലയിടത്തും ചെയ്തു എനിക്ക് പല വിദേശ രാജ്യങ്ങളിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ 87-86 കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനിടയായത്. 88-ന് ശേഷം അദ്ദേഹം അമേരിക്കയിലേക്ക് പോകാനുള്ള അവസരം കൊടുക്കുവാനായിട്ടിടയായി. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം അവിടെ ന്യൂയോർക്കിൽ ഇറങ്ങാൻ നേരത്ത് ആ വിൻഡോയിലൂടെ ന്യൂയോർക്ക് പട്ടണം തന്നെ പട്ടണം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കാല് വരപ്പെരുത്തും. ഇത്ര ഇങ്ങനെ ഒരു രാജ്യം ദേശീയ ഭൂമിയിലുണ്ടോ അത് കണ്ടിട്ടില്ല. ഒരു ഗ്രാമപ്രദേശത്തിന്റെ അറിവുണ്ടായിരുന്ന എന്റെ പിതാവ് അമേരിക്ക പട്ടണം തന്നെ കണ്ണുകൊണ്ട് ആകാശത്തിൽ നിന്ന് താഴോട്ട് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ഇത് ദൈവരാജ്യമാണോ അല്ല ഇത് സ്വർഗമാണോ ഭൂമിയാണോ എന്ന ഒരു ചിന്ത ലൈറ്റിംഗ് എല്ലാം കണ്ടത്. അപ്പോ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? ഇത് ചിന്ത എന്നെ കൊണ്ടുവന്നത് കർത്താവായ യേശു ക്രിസ്തു. തന്റെ ചെറിയ ബാഗ് തുറന്ന് ബൈബിൾ എടുത്ത് തലയെവെച്ചുകൊണ്ട് ആണ് പിന്നെ ആ സീറ്റിൽ ഇരുന്നത്. എന്നിട്ട് എല്ലാവരും ഇറങ്ങാൻ നേരത്ത് പരിപരിയായി നിൽക്കുമ്പോൾ അദ്ദേഹം ഈ തലയിൽ നിന്ന് ബൈബിള് എടുത്തില്ല. അപ്പൊ ചില ആൾക്കാരൊക്കെ പരിഹസിക്കുന്നുണ്ടായിരുന്നു. പുള്ളിങ്ങനെ ശബ്ദം ഇങ്ങനെ അത് ആരാണെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ പുറമോട്ട് തിരിഞ്ഞപ്പോൾ ഒരു സഹോദരൻ മറ്റൊരാളെ ഇങ്ങനെ അവിടെ പറയുക, ഞങ്ങളുടെ പിതാവിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുക, ഇങ്ങനെ തനിക്ക് ആളാണെന്ന് ഇങ്ങനെ പറയുക. അദ്ദേഹം ആ ബൈബിള് തലേന്ന് മാറ്റാതെ ആ എയർപോർട്ടിനകത്ത് വന്ന് ഇറങ്ങിയ ആ നിമിഷം വരെയും തലയിൽ ബൈബിൾ ഉണ്ടായിരുന്നു. എന്നിട്ട് സഹോദരന്മാർ വന്ന് ആശയ ഉദ്ദേശിയാണെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യം ചോദിച്ചപ്പോൾ ഞാനൊരു കോഴിക്കോട് അടിക്കുന്ന ഒരു ആശാരി ആയിരുന്നു ഞാൻ. എൻ്റെ കൂടെ പഠിച്ചവരും എൻ്റെ സ്നേഹിതന്മാരെല്ലാം ഇന്ന് കേരളത്തിൽ കോഴിക്കോട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അമേരിക്ക കാണിച്ചത് ഈ വേദപുസ്തകമാണ് എന്നെ ഉയർത്തി ഇവിടെ കൊണ്ടുവന്നത്. ഞാനിതിനെ മാനിച്ചു, ഇന്ന് ഇത് എന്നെ മാനിച്ചു എന്ന് പറയാനായിട്ടുള്ളത്. അത് ആരോടാണോ ആ കാര്യം അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹം തന്നെ നേരിട്ട് ഞാൻ അമേരിക്കയിൽ ചെല്ലുന്ന സമയത്തിൽ അദ്ദേഹം എന്നോട് പറയാനുണ്ടായി. അങ്ങനെ യേശുവിനെ നാമം ഉയർത്തുവാൻ ഇടവരുന്ന എല്ലായിടത്തും അദ്ദേഹം ഉയർത്തുകയും യേശു കർത്താവ് തന്നെ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഉയർത്തിയ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉപദേശിയുടെ കൺവെൻഷന്റെ ശുശ്രൂഷകളെ കുറിച്ച് കേൾക്കാനായിട്ട് വളരെ ആഗ്രഹമുണ്ട്. കാരണം വ്യത്യസ്തമായ ഒരു ശൈലി താൻ ഉപയോഗിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുവാനിടയായത്. തന്നെ നന്നായി പാട്ടുകൾ പാടുകയും ഒക്കെയും ചെയ്തു. യാദൃച്ഛികമായി ഞാൻ അപൂർവമായിട്ട് തൻ്റെ ശുശ്രൂഷയുടെ വീഡിയോകളിൽ ഒന്നിൽ ഉഷകാലം ഞാൻ എഴുന്നേൽക്കുക പരന്നെ പാടി സ്തുതിക്കുക എന്നുള്ള ഗാനം പാടി. ശരിക്കും ഞാനൊരു മ്യൂസിഷ്യനാണ്. അപ്പം അത്തരത്തിലുള്ളൊരു പാട്ട് ഒരിക്കലും ഒരു ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന പാട്ടല്ലെങ്കിലും ആ പാട്ട് പ്രഭാതത്തിൽ പാടുന്ന ആ പാട്ട് പാടി ദൈവജനം ആരാധിക്കുന്നത് കണ്ടപ്പോൾ സത്യത്തിൽ കുളിരുകോരി.
അത്രമാത്രം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ വ്യാപാരം അവിടെ ഉണ്ടായിരുന്നു. തൻ്റെ ശുശ്രൂഷയിൽ പാട്ടിനും മ്യൂസിക്കിനും അത്രമാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്യുന്നതായിട്ട് കാണാനിടയായി. പാസ്റ്റർ അതിനെക്കുറിച്ച് എന്തോ ഒന്ന് വിശദീകരിക്കാമോ? ജ്ഞാനികളെ ലജ്ജിപ്പിക്കാൻ കർത്താവ് പോഷത്വമായത് തിരഞ്ഞെടുത്തു. പ്രസംഗത്തിൻ്റെ പോഷത്വത്താൽ ദൈവത്തിൻ്റെ ആത്മശക്തി ഇറങ്ങി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു പാട്ട് തൻ്റെ മനസ്സിലേക്ക് ആത്മാവ് കൊടുക്കുകയാണെങ്കിൽ അത് രാവിലെ പാടേണ്ടതാണോ വൈകിട്ട് പാടേണ്ടതാണോ എന്നതിനേക്കാൾ അപ്പുറം അതിൻ്റെ അകത്ത് ആ അപ്പോൾ ആത്മാവ് തന്നോട് തന്നിലൂടെ ആ ദേശത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സന്ദേശവുമായി ബന്ധപ്പെട്ടുള്ള വരികളായിരിക്കും അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ 7ാം ക്ലാസ്സിലോ 8ലോ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു, കുമ്പനാടിനടുത്ത് നെല്ലിമല എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു വീടിൻ്റെ ബേസ്മെൻറ്റിൽ 2-3 ദിവസത്തെ സുവിശേഷവും നടത്തുവാനായിട്ടിടയായി. ചെറിയൊരു സ്റ്റേജൊക്കെ കിട്ടി അവിടെ നടന്ന സുവിശേഷ യോഗത്തിൽ ആത്മനിർവൽ താൻ പ്രസംഗിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് എൻ്റെ ഭാര്യയും മക്കളൊക്കെ വിളിച്ച് സെയിലോട്ട് കയറ്റിയിട്ട് ഈ വാർഷിപ്പിൾ പറഞ്ഞ ഈ പാട്ട് ഉഷകാലം നാവഴി നിൽക്കുക, ആ പാട്ട് പാടി. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, നല്ലൊരു ദൈവസാന്നിധ്യം അന്ന് ആ രാത്രിയിൽ അന്നിറങ്ങി. ഒരുപാട് പേര് കരയുകയും ഒരുപാട് പേര് അഭിഷേകം പ്രാപിക്കുന്നത് കാണുവാനൊക്കെ ഇടയാക്കി. അതിൻ്റെ ശുശ്രൂഷയിൽ ദൈവം കൊടുക്കുന്ന സന്ദേശവുമായി ബന്ധപ്പെട്ട് പാട്ടുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ ചിലപ്പോൾ അപ്പോൾ തന്നെ പാടുന്ന പാട്ടായിരിക്കും, ചില പാട്ടുകൾ ഞങ്ങളൊന്നും കേട്ടിട്ടില്ലാത്ത പാട്ടുകൾ, നാലുപേരെ കാണത്തുള്ളൂ, എൻ്റെ ബാക്കിയൊന്നും കാണത്തില്ല. അപ്പോൾ പാട്ടിലൂടെയും ദൈവനാമത്തെ ഉയർത്തുവാൻ കഴിയുന്നൊരു പ്രത്യേക കൃപ ദൈവം എൻ്റെ പിതാവ് നൽകിയിരുന്നു. അത് അനേകർക്ക് ആശ്വാസവും ആനന്ദവും വിടുതലുമായി. ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്, ഞാൻ എൻ്റെ കോളേജ് പഠനത്തിന് ശേഷം കുറേ നാൾ കൺവെൻഷനുകളിലൊക്കെ ഗിറ്റാർ വായിക്കാൻ ഒക്കെ കടന്നു പോകുന്നൊരു സമയമുണ്ടായിരുന്നു. അതുപോലെ അമർച്ചർ പ്രൊഫഷണലായിട്ടുള്ള നാടകങ്ങൾ, അതുപോലെ ഗാനമേളകൾ, ഇങ്ങനെ കാര്യങ്ങൾക്ക് ഗിറ്റാർ വായിക്കാനൊക്കെ കടന്നു പോകും. അപ്പോൾ എനിക്ക് വളരെ പരിചയമുള്ള, എനിക്ക് ഞാൻ വളരെ ഒരു അന്നത്തെ അറിവനുസരിച്ച് എൻ്റെ ഒരു ഗുരു എന്ന നിലയിൽ ഹൃദയത്തിൽ കണ്ടിരുന്ന ഒരാളാണ് ഇലവന്തട്ടയ്ക്ക് അടുത്തുള്ള ഒരു പീറ്റർ എന്ന് പറയുന്ന അദ്ദേഹം. താൻ ഒരു വർഷം മുമ്പ് പുല്ലാട്ട് വെച്ച് ഒരു ആക്സിഡൻറ്റിൽ ഓൺ ദ സ്പോട്ടിൽ മരിക്കുവാനിടയായെന്ന് കേട്ടു. വളരെ സങ്കടകരമായൊരു വാർത്തയായിരുന്നു. താനും കലാനിലയം തുടങ്ങിയ വലിയ നാടകവേദികളിലൊക്കെ മ്യൂസിഷ്യനായിട്ട് കീബോർഡിസ്റ്റായിട്ടൊക്കെ താൻ അന്നത്തെ കാലത്ത് പ്രവർത്തിച്ചു. അതിനുശേഷം താൻ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സമയത്ത് തന്നെ തൻ്റെ കഴിവുകളെ ദൈവമനാമഹത്വത്തിന് വേണ്ടി തന്നെ തീർക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഉപദേശിയുടെ ഈ ടീമിൽ, കൺവെൻഷൻ മ്യൂസിക് ടീമിൽ താനും അംഗമായി എന്നറിയാനിടയായത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിലൂടെയാണ് കൂടുതലും പാസ്റ്ററുടെ ആ മ്യൂസിക്കൽ ആ കൺവെൻഷൻ്റെ പന്തലുകളിലൊക്കെയും സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് തൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരുന്നു മനസ്സിലാക്കാനിടയായത്. അതാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാനിടയായത്. പാസ്റ്റർക്ക് ഇന്ന് ഈ 2017-18 ഇപ്പോൾ ഈ അറ്റ് പ്രസൻറ്റിൽ ഉള്ള അനേക കൺവെൻഷൻ പന്തലുകളിലും അതുപോലെ മ്യൂസിക് ഈവനിങ്ങൾ ഒക്കെ എന്നുള്ള പേരിൽ അനേക നോട്ടീസുകളും അനേക പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട്. പലപ്പോഴും അതൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ പ്രൈസ് ആൻഡ് വർഷിപ്പ് ചില കൺവെൻഷനിലൊക്കെ ചിലർ ലീഡ് ചെയ്യുന്നത് കാണുകയും, അതുപോലെ പലരും സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ ടി വി മറ്റു മാധ്യമങ്ങളിലൂടെയൊക്കെ ഗാനങ്ങളൊക്കെ ആലപിക്കുന്നത് കാണുമ്പോൾ, ക്രൈസ്തവ ഗാനങ്ങൾ അവരെത്രമാത്രം ഒരു ആത്മീയ ബന്ധം അതിനോട് പുലർത്തുന്നുണ്ട്, ഒരു വിധേയത്വം അതിനോട് പുലർത്തുന്നുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ള ഈ കാലഘട്ടത്തിലെ മ്യൂസിഷ്യന്മാർ ക്രിസ്തുവിന് വേണ്ടി പാടുന്നവർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് പാസ്റ്ററുടെ കാഴ്ചപ്പാട്. പാസ്റ്റർ ഒരു മ്യൂസിഷ്യനാണ്, ഡ്രമ്മറാണെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണമായത്. എൻ്റെ സുവിശേഷ വേദികളിൽ പലയിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ തലമുറ ഒരു പ്രത്യേക രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം സംഗീതത്തിന് ആരെല്ലാം പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ അവരെല്ലാം എന്തെങ്കിലും പ്രശ്നത്തിലകപ്പെട്ടിട്ട് ഒന്നെങ്കിൽ വിശുദ്ധി ചോദ്യം ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഉഗ്രമായ കോപം ഏറ്റിട്ട് അത്രയും പ്രതിസന്ധികളും കഷ്ടതകളും
ഉണ്ടായ അനുഭവങ്ങൾ, എനിക്ക് നേരിട്ടറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ. ഈ സംഗീതം നമുക്ക് ആശ്വാസം പകരുന്നുവെങ്കിലും ഒരു ലെവലിനപ്പുറം അതിലേക്ക് കാലം വെച്ച് കഴിഞ്ഞാൽ അത് പൈശാചികമായിട്ട് മാറുവാനായിട്ടറിയാം. കാരണം ഞങ്ങള് കുറെ വർഷങ്ങൾ കേരളത്തിലുടനീള ഒരു മ്യൂസിക് ടീം, മഹിനി വോയിസ് എന്ന പേരിൽ ഒരു മ്യൂസിക് ടീം, മിക്ക കൺവെൻഷനുകളിലും ക്രൂസുകളിലൊക്കെ ഞങ്ങളിങ്ങനെ പല പ്രസിദ്ധരായ ദാസന്മാർ ശുശ്രൂഷിക്കുന്ന വേദികളിലൊക്കെ ഞങ്ങൾ മ്യൂസിക്കുമായിട്ട് കടന്നു പോയിട്ടുണ്ട്. ശുശ്രൂഷ വേളയിൽ അവർ ആത്മസാന്നിധ്യത്തിൽ ശക്തമായി ശുശ്രൂഷ ചെയ്തിട്ട് വ്യക്തിപരമായി ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ സംസാരിക്കുന്ന സംസാരങ്ങൾ വളരെ നിലവാരം കുറഞ്ഞതും ലോകപരമായ കാര്യങ്ങൾ സംസാരിക്കുക ചെയ്യും. പക്ഷേ മൈക്ക് കിട്ടുമ്പോൾ ശുശ്രൂഷിക്കുന്ന രീതി മറ്റൊന്നാണ്, വ്യക്തിപരമായ ജീവിതത്തിൽ സംസാരിക്കുന്ന രീതി മറ്റൊന്നാണ്. മ്യൂസിക് ടീമുകാരുടെ ഇടയിൽ യാതൊരു ദൈവസ്പർശനമില്ല, ബൈബിൾ വായനയില്ല, പ്രാർത്ഥനയില്ല. ഞങ്ങളൊക്കെ അന്ന് മ്യൂസിക് ടീം ദിവസം പറഞ്ഞ പോലെ അനേക പ്രസിദ്ധരായ ദിവസന്മാർ, പ്രസിദ്ധരായ മ്യൂസിഷ്യന്മാർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ തമാശ പറയും, സിനിമാ കഥ പറയും, നാട്ടുകാരും പറയും, ഒരു വിശുദ്ധിയോ വേർപാടോ ഇല്ലാതെ ഞങ്ങൾ ജീവിച്ചു. കൺവെൻഷൻ വേദികളിൽ നല്ല പവിതയോടുകൂടെ നല്ല ഡ്രസ്സിംഗ് ഒക്കെ ചെയ്ത് പിതാവിനോട് കൂടെ കൺവെൻഷൻ വേദിയിൽ മ്യൂസിക് പ്ലേ ചെയ്യും. അതിനുശേഷമുള്ള ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് വളരെ നിരാശാജനകവും അസ്വസ്ഥവുമായിരുന്നു. മ്യൂസിക്കിലൂടെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു പരിശുദ്ധാത്മാവിൻ്റെ സ്ഥാനത്ത് അനുഭവിച്ചിട്ടില്ല. പിന്നെ കുറേ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ സ്റ്റേജിൽ നിന്ന് പ്ലേ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ്. മീറ്റിംഗ് കഴിഞ്ഞ് വന്നിട്ട് ആൾക്കാർ വന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷേ ഈ സംഗീതത്തിലൂടെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ഒരു ആത്മസാന്നിധ്യം അനുഭവിക്കുവാനോ ഒന്നും എനിക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ലൈഫ് വേറെ രീതിയിലേക്ക് മാറിപ്പോകുവാനായിട്ട് ഇടയായി. കർത്താവിൻ്റെ കരുണയാലാണ് ഞാൻ പിന്നെ മടങ്ങി വരുവാനുണ്ടാവുക, കർത്താവ് എനിക്ക് അവസരം നൽകുവാനായിട്ട് ഇടയായത്. സംഗീതത്തിലൂടെ മറിഞ്ഞു കിടക്കുന്ന പൈശാചിക തന്ത്രങ്ങൾ ഭയങ്കരമാണ്. ഈ തലമുറയുടെ ഇടയിൽ സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കി ഒരു മത്സര ഹൃദയം എന്നതുപോലെയുള്ള അനുഭവം നമുക്ക് നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ്. പാസ്റ്റ് ഇപ്പോൾ പറഞ്ഞ അതിലേക്ക് തന്നെ നമുക്ക് വീണ്ടും ഞാനൊരു ചോദ്യം ചോദിക്കുക. കുവൈറ്റിലും പലയിടങ്ങളിലും ഇപ്പോൾ മ്യൂസിക്കിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. കാരണം വളരെ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ദൈവത്തെ ആരാധിക്കുകയും എന്നാൽ അത് ഈ ഗാന ശുശ്രൂഷ അല്ലെങ്കിൽ ആ പ്രൈസ് ആൻഡ് വർഷിപ്പ് ശുശ്രൂഷ എന്ന് പറയുന്നത് കഴിയുമ്പോൾ തന്നെ ആ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മറ്റുള്ളവരാൽ വിമർശിക്കപ്പെടത്തക്ക രീതിയിൽ ലോകപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരുമുണ്ട്. ഇന്ന് വളരെ വ്യത്യസ്തമായുള്ളൊരു പ്രൈസ് ആൻഡ് വർഷിപ്പ് മേഖലയിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കാരണം ഉപദേശിയൊക്കെ ചെയ്തിരുന്നതുപോലെ ഒരാത്മനിറവിൽ നിന്നൊരു ശുശ്രൂഷ, ആ സ്റ്റേജ് വിട്ടു കഴിഞ്ഞാൽ പോലും അങ്ങനെ ആയിരിക്കണമെന്ന് വളരെ കർക്കശമായി പറയാറുള്ള ദേവദാസനായിരുന്നു ഉപദേശി. അതിൽ ഇന്ന് കാണുന്ന പ്രൈസ് ആൻഡ് വർഷിപ്പ് ലീഡേഴ്സ് അനേകരുണ്ട്. ആരെ ഞാൻ വിമർശിക്കാനോ ഒന്നുമല്ല പറയുന്നത്, എങ്കിലും അവർക്ക് ഒരുപക്ഷെ ശുശ്രൂഷയുടെ ഗൗരവം മനസ്സിലാകാഞ്ഞിട്ടായിരിക്കാം. ഒരു ഗാന ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പ് കഴിഞ്ഞതിന് ശേഷം അപ്പോഴുണ്ടാകുന്ന ആത്മനിറവോ അപ്പോഴുണ്ടാകുന്ന ആത്മചൈതന്യമോ പിന്നീട് അവരിൽ കാണുന്നില്ല. വീണ്ടും ഒരു സംഗീത ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ പെട്ടെന്ന് അന്യഭാഷയും ഒക്കെയും വരുന്നു, ആത്മനിറവിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ പ്രോഗ്രാം കഴിയുമ്പോൾ വീണ്ടും അത് ഇല്ലാതായി പോകുന്നു. എന്നാൽ ഗാന ശുശ്രൂഷയെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒരു പ്രൈസ് ആൻഡ് വർഷിപ്പ് ലീഡറെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഒരു ഇടയ ശുശ്രൂഷയുടെ ഒരു ഭാഗം തന്നെയല്ലേ ഇത്? അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു നല്ല ദൂത് പാസ്റ്ററിൽ നിന്ന് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നല്ല ഒരു ക്വസ്റ്റ്യൻ ആണ് ദേവദാസൻ ചോദിച്ചത്. എൻ്റെ ജീവിത ശുശ്രൂഷ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, ഞാൻ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റിൻ്റെ തികച്ച് ചെയ്തിരാണ്. എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ ആശാരവിശ്വാ ചെയ്തെന്താണ് ചോദ്യം വരും. ഇപ്പോൾ ദാവീദിൻ്റെ കാലഘട്ടത്തിലും തന്നെ രക്ഷപ്പെടുത്തുവാനായിട്ട് ചില പ്രത്യേക സാഹചര്യത്തിൽ താൻ ഭ്രാന്തനെ പോലെ ആയതും
തൻ്റെ വായിലൂടെ തുപ്പലൊക്കെ ഇങ്ങനെ ഒലിപ്പിച്ച് ഒരു ഭ്രാന്തനെ പോലെ കാണിച്ചതും അങ്ങനെ വളരെ വിദഗ്ധമായ നിലയിൽ രക്ഷപ്പെടുവാനിടയായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ പിതാവിൻ്റെ ശുശ്രൂഷ വേളയിൽ ബന്ധുക്കുസുകാരെ കൂടാതെ ധാരാളം ഹിന്ദുസും മുസ്ലിംസും അങ്ങനെ ആൾക്കാരൊക്കെ കൂടാറുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പിതാവിൻ്റെ പ്രസംഗം ഒരു പ്രത്യേക ശൈലിയായിരുന്നതുകൊണ്ടാണ് അങ്ങനെ കൂടുന്നത്. പലയിടത്തും പുല്ലൂരിനടുത്ത് കോട്ടവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് നടന്ന ഒരു സുവിശേഷ യോഗത്തിൽ ഒരു ദേവനെ പറ്റി സംസാരിച്ചു. ദൈവത്തിൻ്റെ ഭാര്യമാരുടെ എണ്ണം പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കാനിടയായി. ഇങ്ങനെ പല അവതാരങ്ങളുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ പുരുഷന്മാർക്ക് ആർക്കും കല്യാണം കഴിക്കാൻ പെണ്ണുങ്ങളെ കിട്ടത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ് പരാമർശം നടത്തുകയും ആ ടൗണിലുണ്ടായിരുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് വന്ന് ഈ യോഗത്തെ അലങ്കോല കൊടുത്താനുള്ള ശ്രമം നടത്തുവാനൊക്കെ ചെയ്തു. അതാണ് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കുറേ യൗവനക്കാരിങ്ങനെ വരുന്ന കണ്ടപ്പോൾ ഉടനെ അദ്ദേഹം പ്ലേറ്റ് മാറ്റി പറഞ്ഞു, ഇപ്പോൾ എൻ്റെ മകൻ ഏഷ്യയിലെ ഒന്നാമത്തെ ഡ്രമ്മർ എന്നൊക്കെ പറഞ്ഞ് അവിപ്പോൾ ഡ്രമ്മ് കൈയും കാലും ഒക്കെ ആയിട്ട് കറക്കി ഒക്കെ അടിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞു അടിടാന്ന് പറഞ്ഞു. കാരണം അപ്പോഴത് ചെയ്തില്ലെങ്കിൽ ഇവിടെ ആടി നടക്കും. പെട്ടെന്ന് ഞാൻ ചാടി ഡ്രമ്മിലോട്ട് കയറി ഇന്ന് കുറേ 10-20 മിനിറ്റോളം ഡ്രം ഷോ നടത്തി. അപ്പോഴത്തേക്കും ഈ എൻ്റെ ഡ്രം ഷോ കഴിഞ്ഞ ഉടനെ ഞങ്ങളുടെ പിതാവ് പെട്ടെന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാട്ട് ബൈക്കൂടെ പാടി. പാടിയപ്പോഴത്തേക്ക് അവിടെയുള്ള ചില കമ്മ്യൂണിസ്റ്റ് DYP പിള്ളേരെല്ലാം ഇത് മൈക്കൂടെ കേട്ടിട്ട് അവരാ സ്ഥലത്തേക്ക് വരികയും അങ്ങനെ ആദ്യം ഉദരിക്കാൻ വന്ന ആൾക്കാർ പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകാനിടയിൽ അങ്ങനെ പ്രത്യേകിച്ച് ചില സാഹചര്യങ്ങളിലൊക്കെ ദൈവാത്മാ പ്രചോദിതമായി ഇങ്ങനെയുള്ള ചില സംരംഭങ്ങളെ ഒരുക്കാൻ വേണ്ടിയിട്ടാകാം ഒരു പക്ഷേ ദൈവം മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റുമായൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്തതെന്ന് ഞാൻ ഇന്ന് ഞാൻ വിചാരിക്കുകയാണ്. അന്ന് എനിക്ക് ആ കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നുള്ള വർഷിപ്പ് ലീഡേഴ്സ് മ്യൂസിക് രീതി സംഗീതമായ രീതിയിലൂടെ കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന രീതി, വേദപുസ്തകത്തിൽ ദാവീദ് നല്ലൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട് മ്യൂസിക്കിന്. പക്ഷെ അദ്ദേഹം ഒരു നിരപരാധിയായ ഒരു മനുഷ്യനെ കൊല്ലിക്കേണ്ട അവസ്ഥ വരെത്തിയ അവസ്ഥയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ എടുക്കുവാൻ. അപ്പോൾ സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ദോഷവശം ധാരാളമായിട്ടുണ്ട്. എൻ്റെ പിതാവ് സംഗീതത്തിന് പ്രാധാന്യം കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് എതിരെ വന്ന ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഒത്തിരി ബലഹീനത അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ പിൻപിൽ ഒരു വ്യാപാരം, അന്ധകാര വ്യാപാരം ആ സംഗീതത്തിലൂടെ കയറി വന്നു എന്നുള്ളത് കാര്യം നിസ്തർക്കമാണ്. അത് യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ ഇന്നത്തെ സംഗീത രീതിയിൽ ഒരു 4-5 പേര് ചേർന്ന് നിന്ന് പാടുകയാണെങ്കിൽ എല്ലാവർക്കും അത്യാധുനികമായ രീതിയിലുള്ള സൗണ്ട് സിസ്റ്റമൊക്കെയാണെന്ന് എല്ലാ സഭകൾക്കും ഉള്ളത്. പാടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അവസാന നിമിഷത്തിൽ എല്ലാവരും കൂടി ചേർന്ന് അന്യഭാഷയിൽ ആരാധിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ പെന്തക്കോ സമൂഹങ്ങളിലൊക്കെ ധാരാളം ഉണ്ട്. അപ്പോൾ ആ അതിന് മുമ്പായിട്ട് ഇപ്പോൾ പാടിക്കൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മൈക്കിന് വോളിയം കുറവാണെങ്കിൽ ഉടനെ സൗണ്ട് സിസ്റ്റംകാരനെ കൈ കാണിക്കും, 41 വോളിയം ഇങ്ങനെ കൈ കാണിക്കും. കാരണം പുള്ളി ഇനി അടുത്ത അന്യഭാഷ പറയാൻ വേണ്ടി പോകുന്നു. ഇപ്പോഴത്തെ ഈ ലെവലിൽ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അന്യഭാഷ പറയുമ്പോൾ അപ്പുറം ഇപ്പോൾ ആളിനേക്കാൾ വോളിയം പോകത്തില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വോളിയം കൂട്ടി വെച്ചിട്ട് പിന്നെ അന്യഭാഷ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതേ സ്ഥാനത്ത് വോളിയം കൂട്ടാതിരുന്നാൽ അദ്ദേഹം മൈക്ക് സ്റ്റാൻഡിൽ വെച്ചിട്ട് ഇറങ്ങി ആ അതിൻ്റെ വെളിയിൽ പോയിരുന്നിട്ട് ആ കൂട്ടായ്മ പിന്നെ പങ്കെടുക്കാതിരിക്കുകയും മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം സൗണ്ട് സിസ്റ്റം കാരണമായിട്ട് ഭയങ്കര അടിയുമ്പകളും ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് വോളിയം കൂട്ടി കൊടുത്താൽ അദ്ദേഹം അടുത്ത് അന്യഭാഷ ആരാധിക്കും. വോളിയം കുറച്ച് വെച്ചാൽ അദ്ദേഹം അന്യഭാഷ ആരാധിക്കുന്നത് അടിയാണ്. സഭയിലേക്ക് വന്നു കയറിയിരിക്കുന്ന ഈ പൈശാചികമായ ഈ മ്ലേച്ഛതയെ പൂർണ്ണമായി ഒഴിവാക്കണമെങ്കിൽ എല്ലാ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റും നമ്മുടെ സഭയിൽ നിന്ന് മാറ്റിയേ പറ്റും. എൻ്റെ ചർച്ചിൽ ഞാൻ വിവിധ രാജ്യങ്ങളിൽ ഇങ്ങനെ കുറച്ച് രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഏത് രാജ്യത്ത് പോയാലും ഞാൻ വരാൻ നേരത്ത് പർച്ചേസ് ചെയ്ത് എൻ്റെ ഭാര്യയ്ക്ക് ഒരു സാരി പോലും വാങ്ങിക്കാതെ കംപ്ലീറ്റ് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻ്റ് എന്തെല്ലാം എനിക്ക് വാങ്ങിച്ചു കൂട്ടാൻ പറ്റുമോ അതെല്ലാം ഫുൾ സ്റ്റാൻഡ് സഹിതം ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഒരു പതിവ് എനിക്ക്. 8-9 ലക്ഷം രൂപയുടെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റും സൗണ്ട് സിസ്റ്റമൊക്കെ എൻ്റെ ചർച്ച് ഹാളിൽ ഞാൻ സെറ്റ് ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ വർഷം അതായത് 2016 ഡിസംബർ മാസത്തിൽ നടന്ന ഒരു 7 സുവാസ പ്രാർത്ഥനയിൽ നല്ല രീതിയിൽ അത്യാധുനികമായ രീതിയിലാണ് എൻ്റെ ചർച്ചിൻ്റെ സിസ്റ്റമൊക്കെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. മ്യൂസിക്കിന് നല്ല പ്രാധാന്യം കൊടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു ദൈവദാസൻ, തിരുവല്ല നിന്നൊരു ദൈവദാസൻ വന്ന് എന്നോടിങ്ങനെ ശുശ്രൂഷയ്ക്ക് അനന്തരം എന്നോട് ചോദിക്കാനിടയായി. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല, കാരണം അദ്ദേഹത്തിന് അത് ഇഷ്ടമുള്ള കാര്യമുണ്ട്. അദ്ദേഹം എൻ്റെ ഫേമസ് അല്ല, തിരുവല്ല സ്വദേശിയാണ്. അദ്ദേഹം വന്ന് എന്നോട് ചോദിച്ചു, പാസ്റ്റർ നിങ്ങൾ എന്തിനാണ് സംഗീത മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റിന് ഇത്ര പ്രാധാന്യം, സംഗീതത്തിന് എന്താ ഇത്ര പ്രാധാന്യം കൊടുക്കുന്നത്? ഞാൻ ഒരു മ്യൂസിഷ്യനാണ്, ഡ്രമ്മറാണ്,
കുഞ്ഞിലേ മുതലേ ഞങ്ങളുടെ പാട്ട് പിതാവ് പാട്ടുകാരനാണ്. ഞങ്ങൾ സ്റ്റേജിലൊക്കെ ഇങ്ങനെ തബേലയും പാട്ടൊക്കെ കാണിച്ചും കൊട്ടിയും പാടി വന്ന് വളർന്ന ഒരു സമൂഹം. പണ്ടുപോലെ ഞങ്ങളുടെ ലൈഫ് മൊത്തം അത് തന്നെയാണ്. എൻ്റെ സഹോദരിമാരൊക്കെ പാടുന്നവരാണ്. അടുത്ത കുസ്റ്റിയൻ, ദൈവസഭയ്ക്ക് എവിടെയാണ് സംഗീതം പോകാൻ? ഞാൻ പറഞ്ഞു, ദാവീദിൻ്റെ കാലം മുതൽക്കേ കിന്നരം അടിച്ച് പാടുന്ന രംഗങ്ങൾ, മിരിയാം തപ്പെടുത്ത് ഇങ്ങനെ കുട്ടിപ്പാടി പോകുന്ന രംഗങ്ങൾ, ഹോശാഫാത്ത് രാജാവ് സംഗീതകാരികളെ വിളിച്ചു കൂട്ടി പാടി ആരാധിച്ച് യുദ്ധത്തിൽ ജയിക്കുന്ന അനുഭവങ്ങൾ, അപ്പോഴും എനിക്ക് ആ പുതിയ നിയമത്തിലെ കയറാൻ കഴിയുന്നില്ല. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ സൗമ്യമായി പറയുന്ന കാര്യം, പുതിയ നിയമസഭയ്ക്ക് സംഗീതത്തിൽ എവിടെയാണ് പ്രാധാന്യം? പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങൾക്കും പൊരുൾ പുതിയ നിയമത്തിലുണ്ട്. അങ്ങനെയാണെങ്കിൽ മ്യൂസിക് ഇൻസ്ട്രുമെന്റിന് പുതിയ നിയമത്തിലെ പൊരുൾ എന്താണ്? അപ്പോഴാണ് ഞാനൊക്കെ ചിന്തിക്കാൻ കുഞ്ഞെ. ദാവീദ് കിന്നരം വീട്ടിയപ്പോൾ സൗലിന്റെ ദുരാത്മാവ് വിട്ടുപോയി. ദാവീദ് പ്രാർത്ഥിച്ചപ്പോഴല്ല വിട്ടുപോയത്, അദ്ദേഹം ആ കിന്നരം വീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ദുരാത്മാവ് അവന് വിട്ടുപോകും. കൃപാവരങ്ങളുടെ നിഴലാണ് മ്യൂസിക് ഇൻസ്ട്രുമെന്റ്. ഹോശാഫാത്ത് രാജാവിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയാണ്. അവർ മ്യൂസിക് ഇൻസ്ട്രുമെന്റ് എല്ലാം അടിച്ച് പാടുമ്പോൾ ആ പിശാച് അവരെ വിട്ട് മാറുകയും അവർക്ക് ആ രാജ ആ യുദ്ധത്തിൽ അവർ ജയിക്കുവാൻ ഇവിടെ. അപ്പോൾ പഴയ നിയമത്തിലെ മ്യൂസിക് ഇൻസ്ട്രുമെന്റ് എല്ലാം പുതിയ നിയമത്തിലെ കൃപാവരങ്ങളാണ്. ദൈവസഭയ്ക്ക് കൃപാവരങ്ങൾ വെളിപ്പെട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ശിഷ്യന്മാരുടെ കൂടെ ഉള്ളവരിലോ, അല്ലെങ്കിൽ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്ന ശുശ്രൂഷയിലുണ്ടായിരുന്ന ആൾക്കാരിലോ, പിന്നീട് പൗലോസിനോടുള്ള ആൾക്കാരിലോ ആരെങ്കിലും ഞങ്ങളുടെ കൂടെ ഇന്നേ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ശുശ്രൂഷയിൽ അദ്ദേഹത്തിൻ്റെ കിന്നര വായന ഞങ്ങൾക്ക് വളരെ ആശ്വാസമായിരുന്നു, അല്പം പ്രയാസമൊക്കെ നേരിട്ടപ്പോൾ, അല്ലെങ്കിൽ അപ്പൽ ചെയ്ത് ഉണ്ടായപ്പോൾ ജയിലിലായിരുന്നപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഇന്നയാൾ കിന്നര വായിക്കുന്ന ആളായിരുന്നു, അദ്ദേഹത്തിൻ്റെ വായന ഞങ്ങൾക്ക് വളരെ ആശ്വാസമുണ്ടായി എന്നോ ഒരു പരാമർശം, ഒരു പാട്ട് പാടുന്ന വ്യക്തിയെക്കുറിച്ചോ മ്യൂസിക് പ്ലേ ചെയ്യുന്ന വ്യക്തിയെക്കുറിച്ചോ ഒരു പരാമർശം പോലും അതിനകത്തെങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താണ്? മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റിൻ്റെ പൊരുൾ കൃപാവരങ്ങളാണ്. എന്നാൽ ഇത് പൈശാചികൻ ഈ വിദഗ്ധമായ ദൈവിക മർമ്മത്തെ ഈ തലമുറയുടെ വെളിപ്പെടുവാൻ ഇടവരാതിരിക്കേണ്ടതിന് നിരപരാധികളായ യൗവനക്കാരായ ആൾക്കാരുടെ മേൽ, കുഞ്ഞുങ്ങളുടെ മേൽ ഈ ഒരു കഴിവ് പകർന്നു കൊടുത്ത് അവരിലെ വ്യക്തിത്വത്തെ വികസിപ്പിച്ച് ഒരു സ്റ്റേജ് ഷോ നടത്തി, എൻ്റെ മകൻ ഇന്ന പ്ലെയറാണ്, എൻ്റെ മകൻ ഇന്ന വായിക്കുന്ന ആളാണ്, ടി വിയിലൂടെയൊക്കെ കാണുമ്പോൾ ആ മാതാവിൻ്റെയും പിതാവിൻ്റെയൊക്കെ സന്തോഷവും, അതുപോലെ തന്നെ അതുപോലെ വേദി വരാൻ കഴിയാതിരിക്കുന്ന മക്കളുള്ള അപ്പൻ്റെ അമ്മമാരുടെ നിരാശയും, അവരതുകൊണ്ട് ആത്മാവ് കൊണ്ട് പാപം ചെയ്യാൻ ഇടയാവുന്ന സാഹചര്യങ്ങളും, ഇതൊക്കെ മാരകമാണ്. ദൈവസഭയിൽ വാസ്തവത്തിൽ ഇത് ഒഴിവാക്കേണ്ടതാണ്. കൃപാവനങ്ങൾ വെളിപ്പെടണമെങ്കിൽ ദൈവസഭയിൽ ഇതൊക്കെ ഒഴിവാക്കി പോകും. ദീർഘവർഷങ്ങളായി എൻ്റെ ചർച്ച് ഹാളിൽ മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ദൈവദാസൻ എന്നോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. പിറ്റേന്ന് എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഇൻസ്ട്രുമെൻ്റ് മാറ്റുക എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഇൻസ്ട്രുമെൻറ്റും എല്ലാം കംപ്ലീറ്റ് സ്റ്റേജിൽ നിന്ന് ഒഴിവാക്കി, സ്റ്റേജ് ഫ്രീയാക്കി. അങ്ങനെ എൻ്റെ മക്കൾക്ക് ഒന്ന് മുട്ടുകുത്തി എന്ന് പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അവരെപ്പോഴും കീബോർഡിൻ്റെ കമ്പുകളിലാണ്. അതിനുശേഷമാണ് എൻ്റെ മക്കൾക്ക് പോലും അഭിഷേകം പ്രാപിക്കാനായിട്ട് ദൈവം അവസരം നൽകിയത്. സ്വത്ര ഇപ്പോൾ വളരെ സന്തോഷമാണ്. ഐ മീൻ ഇത് ഒഴിവാക്കപ്പെട്ടപ്പോൾ ഇപ്പോഴും പല സ്റ്റേജുകളിലൊക്കെ യേശുവിനെ കൂടാതെ ഒരു ജീവിതമില്ല, യേശു എന്ന് പേര് പറയാത്ത ഒരു നിമിഷം, ഒരു മിനിറ്റ് പോലും എനിക്കില്ല എന്ന് പറഞ്ഞ് വേദികളിൽ ആൾക്കാരെ ഇക്കിളിപ്പെടുത്തുന്ന ഈ സംഗീതത്തിന് വേണ്ടി മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കണ്ട അനുഭവങ്ങളാണ്. അനേക വേദികളിൽ ഈ മ്യൂസിക് ലീഡേഴ്സ്, ആയിരക്കണക്കിന് ആൾക്കാർ നിൽക്കുന്ന വേദികളിൽ വളരെ വാചാലനായ യേശുവിനെ കുറിച്ച് വളരെ വാചാലനായി, എനിക്ക് യേശു അല്ലാതെ വേറെ ഒന്നുമില്ല, എൻ്റെ ഊണ്, എൻ്റെ ഉറക്കം, എൻ്റെ കിടക്ക എല്ലാം യേശുവാണ്, യേശു എന്നൊരു പദം പറയാത്ത ഒരു മിനിറ്റ് എൻ്റെ ജീവിതത്തിലില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, മൈക്കിൽ കൂടെ പറഞ്ഞിട്ട് അവരെങ്ങോട്ടാണ് പോകുന്നത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അവർ പെട്ടെന്ന് ഒന്നുകിൽ സ്റ്റേജിൻ്റെ വെളിയിലോട്ട് ഇറങ്ങിപ്പോയിട്ട് ഉടനെ പോക്കറ്റിൽ നിന്ന് ആൻഡ്രോയിഡ് ഫോൺ എടുത്തിട്ട് ഉടനെ ഫേസ്ബുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഓണാക്കിയിട്ട് ആളിയാണ് ഞാനിപ്പോൾ ഇന്നിടത്താണ് കേട്ടോ, പിന്നെ അതാണ്ട് ഉടനെ ലൈവായിട്ടത് കാണിക്കുക, ഞാനിപ്പോൾ ഇവിടെ ആയിരുന്നു എൻ്റെ ഇന്ന് ഇവിടെ ഞങ്ങളുടെ മീറ്റിംഗ് നടക്കുന്നത്, ഇപ്പോൾ മറ്റേ അദ്ദേഹം പ്രസംഗിക്കാൻ വേണ്ടി പോവുകയാണ്. നീ എവിടെയുണ്ട്? ഇവിടെ ഉണ്ട് സുഖമായിരിക്കുന്നു? ആ ഞാൻ നാളെ അവിടെ വരാം. തനി ജഡീകനായിട്ട് മാറുന്ന അവസ്ഥകൾ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അല്പം നിമിഷം മുമ്പ് അന്യഭാഷയിൽ ആരാധിച്ച മനുഷ്യൻ്റെ ആത്മസാന്നിധ്യം ഇവിടെ ഇതിലൂടെ അങ്ങ് ചൂടുന്നു പോകുവാനുണ്ട്. ഈ പൈശാചിക പ്രവണതയ്ക്കെതിരെ ശക്തമായി പോരാടണമെങ്കിൽ ദൈവദാസന്മാർക്കും ദൈവമക്കൾക്കും ദൈവരാജ്യത്തിൻ്റെ വെളിപ്പാട് കിട്ടിയേ പറ്റൂ. അതാണ് എനിക്ക് പറയാൻ. പാസ്റ്റർ ഇപ്പോൾ പറഞ്ഞു വന്ന ഭാഗത്തു നിന്ന് തന്നെ ഒരു പ്രത്യേക ധ്വനിയുണ്ടായി.
ദൈവരാജ്യത്തെ കുറിച്ചുള്ള ഒരു മെസ്സേജിന്റെ ഒരു ധ്വനി ഇപ്പോൾ പാഷ സംസാരിച്ചിട്ടുണ്ടായി. 2007 പാഷയുടെ കടന്നു വന്നപ്പോഴും 2015 വന്നപ്പോഴും പാഷ അറിയപ്പെടുന്ന ഒരു പ്രവാചകനായും കൃപാവരങ്ങളുടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വലിയ ദൈവദാസനായും എല്ലാവരും പറയുകയും ഒക്കെയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഈ 2017 വന്നപ്പോൾ പാസ്റ്ററുടെ ശുശ്രൂഷയിൽ വലിയൊരു മാറ്റം കാണുന്നു. പാസ്റ്റർ പറഞ്ഞ സ്റ്റേജുകളെല്ലാം സ്വർഗരാജ്യത്തിന് ദൈവരാജ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് പാസ്റ്റർ പറഞ്ഞത്. ആ ഒരു മാറ്റം എങ്ങനെയാണ് ഉണ്ടായത് എന്ന് വിശദീകരിക്കാം. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. എന്റെ പിതാവിന്റെ കാലത്തിന് മുമ്പ് തന്നെ ഞാൻ ശുശ്രൂഷ ആരംഭിച്ചതാണ്. എന്റെ പിതാവ് മരിക്കുന്ന ആ സന്ദർഭത്തിൽ ഞാൻ ദുബൈയിലായിരുന്നു. മരണത്തിന്റെ തലേന്നാണ് ഞാൻ നാട്ടിലെത്തിയത്. അതിനുശേഷം 100+ വിമാനങ്ങൾ യാത്ര ചെയ്ത് 10+ രാജ്യങ്ങൾ ചുറ്റി സഞ്ചരിച്ച് ഭർത്താവിനെ കുറിച്ച് പ്രസംഗിക്കുകയും പ്രവചിക്കുകയും ചെയ്യാനിടയായി. പോയ രാജ്യങ്ങളിലൊക്കെ ഭയങ്കര വേദികൾ, പ്രത്യേകിച്ച് എൻ്റെ പിതാവ് ആശാരിവശയെ കുറിച്ച് ദൈവാസമർക്കെ അറിയാവുന്നതുകൊണ്ട് നല്ല വേദികൾ എനിക്ക് നന്നായിട്ടുണ്ട്. അമേരിക്കൻ രാജ്യങ്ങളിൽ ഇവിടെ എല്ലായിടത്തും നല്ല അവസരങ്ങൾ എനിക്ക് ലഭിക്കപ്പെടുവാനിടയായി. എനിക്ക് ഭൗതികമായ നല്ല നന്മ ലഭിക്കുന്നു. അപ്പോൾ ആ ഒരു ഒരു കത്ത് കഴിഞ്ഞ ഒരു 10 എൻ്റെ ശുശ്രൂഷ അനുഭവം അങ്ങനെയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ കഴിഞ്ഞ ഡിസംബർ പറയുമ്പോൾ 2016 ദിവസം നടന്ന ഉപവാസം പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള എൻ്റെ ജീവിതാനുഭവത്തിൽ കർത്താവിനെ നന്നായിട്ടൊന്ന് പണി വന്നിട്ടു. അങ്ങനെയാണ് ഞാൻ ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിച്ച ഞാൻ അനുഭവമില്ലാതെ പ്രസംഗിച്ചതാണെന്നും യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് ഞാൻ വരാൻ തുടങ്ങിയപ്പോൾ എൻ്റെ സകല ചിന്തകളും എല്ലാം മാറുവാനുണ്ടായി. കാരണം ഞാൻ ലണ്ടനിൽ ഒരു ചർച്ചിലെ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ആത്മാവിൽ ഇങ്ങനെ പ്രവചിച്ച് അനേകർക്ക് സന്തോഷമുണ്ടായ എല്ലാവരും കല്ലലിയ സൂത്രമൊക്കെ പറഞ്ഞ് നന്നായിട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു യവനക്കാരിയായ ഒരു സഹോദരി എഴുന്നേറ്റ് എന്നോട് പ്രവചിപ്പാൻ രാജൻ പാസ്റ്ററോട് എനിക്ക് ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന ഒരു ആലോചന അറിയിപ്പാനായിട്ടുണ്ട്. നിങ്ങളുടെ യാത്ര ആരംഭിച്ചിട്ടില്ല. നിങ്ങളുടെ യാത്രകൾ ആരംഭിക്കാൻ പോകുന്നത് നിങ്ങൾ കാലുകുത്തിയ ദേശങ്ങളൊന്നുമല്ല. കേട്ട് കഴിവ് പോലും ഇല്ലാത്ത മനുഷ്യർക്ക് കേട്ട് കഴിവില്ലാത്ത രാജ്യങ്ങൾ കാലുകുത്തി നിങ്ങൾ കർത്താവിനെ ഉയർത്താൻ പോവുകയും അനേക രോഗികളെ സൗഖ്യമാകാൻ പോവുകയും അത്ഭുതങ്ങളും അടയാളങ്ങൾ ചെയ്യാൻ പോവുകയും എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സഭ ഒന്നടങ്കം അപ്പോൾ തന്നെ എഴുന്നിട്ട് ബ്ലസ് ചെയ്ത് എന്നെ അനുഗ്രഹിക്കുവാൻ. ഇപ്പോൾ ഞാൻ ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥന ലൈഫ് ഉണ്ടായിരുന്ന ഒരു ഉദ്ദേശമായിരുന്നില്ല. എനിക്ക് പേഴ്സണലി പ്രേയറിൽ പ്രാർത്ഥന വല്ലപ്പോഴും ഞാനതിൽ പങ്കെടുക്കും. എൻ്റെ ഭാര്യ എനിക്ക് വ്യക്തിപരമായ പ്രാർത്ഥന ജീവിതമുണ്ടായിരുന്നു. ഇന്നെനിക്കറിയാം അന്ന് ഞാനൊരു കപട ശുശ്രൂഷകനെ കള്ളപ്രവാചകൻ. എനിക്ക് ആ വേദിയിൽ അവർ ആ ശുശ്രൂഷ പരിശുദ്ധാത്മാവിൽ എന്നോട് പ്രവചനാത്മാവ് സംസാരിച്ചത് നിങ്ങളുടെ ഡ്രസ് കോഡ് മാറ്റണം, അവർക്ക് ചേഞ്ച് ചെയ്യുന്ന ഡ്രസ് കോഡ്, ഈ ഷർട്ടൊക്കെ മാറ്റിയിട്ട് സ്യൂട്ട് ഇടണം, ടൈ കെട്ടണം, നിങ്ങൾ ഇന്റർനാഷണൽ ലെവലിൽ കർത്താവ് നിങ്ങൾ ഉയർത്താൻ വേണ്ടി പോകുക, സ്വദേശം നിങ്ങൾ വിദേശമാകാൻ പോകുക, അങ്ങനെയൊക്കെ സംസാരിച്ചു. പക്ഷെ ഇപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ആ സിസ്റ്റർ എന്നോട് അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥനയില്ലാത്ത ഒരു കപട പ്രവാചകനായിരുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തില്ല. അതറിയാവുന്നത് ഭൂമിയിൽ അറിയാവുന്നത് എന്റെ ഭാര്യയൊക്കെ അല്ലാതെ ലോകത്തിൽ ആർക്കും അറിയില്ല. ഞാൻ പ്രാർത്ഥനയില്ലാത്ത ഒരു ശുശ്രൂഷകനായിരുന്നു. ഞാൻ എവിടെയൊക്കെ പോയിട്ടുണ്ട്, അവിടെ എല്ലാ ആൾക്കാരെ എന്നോട് പ്രവചിച്ചിട്ടുള്ളതെല്ലാം ഞാൻ നിൽക്കുന്ന ആ ലെവലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അടുത്ത ലെവലിലേക്ക് എൻ്റെ കപടത ആർക്കും ബോധ്യമില്ല. പക്ഷെ 10 എൻ്റെ ഭാര്യ ഞാൻ അറിയാതെ അവർ രാത്രി ആമങ്ങൾ ദിവസത്തിൽ മുഴുകാലുകൾ മുടക്കി പ്രാർത്ഥനയില്ലാത്ത എൻ്റെ ഭർത്താവ് ഇനി ശുശ്രൂഷ എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ കിട്ടിയ ശുശ്രൂഷ തൊടുവാൻ കഴിയുന്നത് തുടരുവാൻ കഴിയുന്നത് ചിന്ത ഞാൻ അറിയാതെ അവൾ രഹസ്യമായി പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സന്ധിയിൽ മുഴുകാലുകൾ. എൻ്റെ വീട്ടിലൊക്കെ ഫാമിലി കൗൺസിലിങ്ങിലൊക്കെ ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ, വീട്ടു പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ,
രോഗവിഷയം പലരും എൻ്റെ വീട്ടിൽ വരുന്നത്. ഞാൻ അവരെ പ്രാർത്ഥനയോടെ കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. അവർക്ക് നിറ കണ്ണുകളോടെ എൻ്റെ മുറി വിട്ട് പുറത്തിറങ്ങുമ്പോൾ എൻ്റെ ഭാര്യ കണ്ട് കെട്ടിപ്പിടിച്ച് സിസ്റ്ററെ ദേവദാസൻ കറക്റ്റ് ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞ് വളരെ ഹൃദയം തകർന്ന് അവർ ആ ദൈവം അവർക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ ഓർത്തിട്ട് വളരെ സ്നേഹത്തോടെ അവർ പിരിയുന്ന കാഴ്ചയൊക്കെ എൻ്റെ ഭാര്യ കാണുമ്പോൾ പിന്നെ അവൾക്ക് ചിന്തയായി. അവർ പറഞ്ഞ കാര്യമൊന്നും ശരിയാണ്. എൻ്റെ ഭർത്താവ് എന്നെ പറഞ്ഞ് കേൾപ്പിച്ചത് അവൾക്ക് ചിന്തയായി. പ്രാർത്ഥന ജീവിതമില്ലാത്ത എൻ്റെ ഭർത്താവ് ഇതെങ്ങനെ ചെയ്യാൻ കഴിയും? ഭർത്താവ് ഇത് വെളിപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് ദീർഘ ദിവസങ്ങൾ വർഷം അവിടെ അങ്ങനെ 2016 ഡിസംബർ മാസം അവസാനത്തെ ആഴ്ചയിൽ ഒരു പ്രത്യേക ആത്മാവിൻ്റെ നിയോഗത്താൽ ഒരു ദൈവദാസൻ എന്നോട് ചോദിച്ചു തുടങ്ങിയ ചോദ്യവും അതിനുശേഷം അമേരിക്കൻ ഐക്യനാഥനിൽ നിന്ന് വന്ന ദൈവദാസൻ ഞങ്ങളുടെ ചർച്ച നടത്തിയ ഒരു പ്രത്യേക ക്ലാസുമായി ബന്ധപ്പെട്ട് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മർമ്മം വെളിപ്പെട്ടു വരികയും അന്ന് മുതൽ എൻ്റെ എല്ലാ വിദേശ യാത്രകളും ഞാൻ കുറച്ച് വെച്ച് എനിക്ക് പല സ്നേഹിതർ രാജ്യങ്ങളിലുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞാൽ എനിക്ക് ടിക്കറ്റ് എടുത്ത് അയച്ച് വിസ റെഡിയാക്കി തരാൻ ആൾക്കാരുണ്ട്. ഞാൻ സ്ഥിരം അങ്ങനെ പോകുമായിരുന്നു. ആത്മപ്രചോദിതമല്ലാത്ത ഒറ്റ യാത്രകൾക്ക് വേണ്ടി ഞാൻ പോകില്ല തീരുമാനമെടുക്കുകയും ഒരു ദൈവസഭയുടെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വേണ്ടി എന്നെ വിളിക്കുകയാണെങ്കിൽ കർത്താവ് അതാണ് എൻ്റെ അടയാളം. അങ്ങനെ അയക്കുന്നുവെങ്കിൽ ഒരു ദൈവസഭ എന്നെ വിളിക്കും. ഫാസ്റ്റിംഗ് പ്രയറിന് ശുശ്രൂഷിക്കാനായിട്ട് എന്നെ വിളിക്കും. അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ അതിനുശേഷം കർത്താവിൻ്റെ കൃപയാൽ ഈ രാജ്യത്ത് വന്നത് അങ്ങനെ തന്നെയാണ്. അമ്മേൻ. പാകയിൽ ഇന്ത്യ ബെന്തകോസ് ദൈവസഭയുടെ 7 ദിവസ ഉപവാസ പ്രാർത്ഥനയ്ക്ക് ക്ഷണിച്ച് അവരാണ് എനിക്ക് വിസ ടിക്കറ്റ് കൽപ്പിച്ചത്. അങ്ങനെ കർത്താവിനെ ഏൽപ്പിച്ച ഈ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ അവിടെ ചെയ്യുവാനായിട്ട് കർത്താവ് എനിക്ക് അവസരം നൽകി. അനേക യൗവനക്കാർക്ക് എന്ന് പറഞ്ഞാൽ 8-9 യൗവനക്കാരായ ഫാമിലീസ് അവർക്ക് വ്യക്തിപരമായുള്ള സന്ദേശം കൊടുത്തപ്പോഴൊക്കെയും അവരെല്ലാവരും കഴിഞ്ഞ ദിവസം ബോധിപ്പിച്ചതുപോലെ 2015 ഞാൻ വന്നപ്പോൾ ഓടി നടന്ന് പ്രവചിക്കുകയായിരുന്നു. എനിക്ക് റെസ്റ്റ് ഇല്ല. ഓടി നടന്നങ്ങ് പ്രവചിക്കുക, പ്രാർത്ഥിക്ക പോലും ഇല്ലാതെ ഞാനങ്ങ് പ്രവചിക്കുകയായിരുന്നു. സ്തോത്രം. എന്നാൽ ഇപ്രാവശ്യത്തിൻ്റെ ദിവസം ചോദിച്ചതുപോലെ ശുശ്രൂഷ വ്യത്യാസം തോന്നുകയായിരുന്നു. എന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി മിക്കവാറും ആൾക്കാരും വിളിക്കുന്നത് എന്തെങ്കിലും മാനസിക പ്രയാസം ശാരീരിക പ്രയാസം ഒരു വിഷമമൊക്കെ ആകാം. ആദ്യം പോയി ചിന്തിരുന്ന് പ്രാർത്ഥിച്ച് ദൈവരായത്തെ കുറിച്ച് സംസാരിക്കുന്ന അതിനുശേഷം പിന്നെ അവർക്ക് ഒന്നും മുന്നോട്ട് പറയാനില്ല. അവർക്ക് എല്ലാം തൃപ്തി. അവരുടെ ജോലി പ്രശ്നം അവർക്ക് വിഷയം, ശാരീരിക പ്രശ്നം അവർക്ക് വിഷയമല്ല, ഇപ്പോഴത്തെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ അവർക്ക് വിഷയമല്ല. ആ ദൈവരാജ്യം സംബന്ധിച്ചുള്ള വചനം അവരുടെ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അദൃശ്യമായ സത്യസഭ കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണി ആ സഭയെ മനുഷ്യന്റെ പിന്നോട്ട് അത് അദൃശ്യം. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ആ പാതാള ഗോപുര ശക്തിയും പാതാള ഗോപുരങ്ങളെയും നമുക്ക് കാണാൻ കഴിയില്ല. ആത്മാക്കാണുകൾക്കൊണ്ട് മാത്രമേ അങ്ങനെയെങ്കിൽ സഭ അദൃശ്യമാണ്. ആ അദൃശ്യമായ സഭയെ അതിലെ ദൈവിക മർമ്മങ്ങളെ ആത്മാവിൽ ചെന്ന് പറക്കിയെടുത്ത് ദൃശ്യമായ സഭയിൽ കൊടുക്കുക എന്ന ദൗത്യമാണ് ദൈവരാജ്യത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അങ്ങനെ കൃപയാൽ എൻ്റെ തിരക്കെല്ലാം മാറി പ്രശസ്തമായിട്ട് എൻ്റെ പ്രാർത്ഥന ജീവിതം ആരംഭിച്ചത് 1 വർഷമായിട്ടുള്ളൂ. 10 വർഷത്തോളം ഞാൻ പല രാജ്യങ്ങളൊക്കെ ഇഷ്ടംപോലെ യാത്ര ചെയ്തു. റയർ ലൈഫ് ഉണ്ടായിരുന്നില്ല, കപട പ്രവാചകനായിരുന്നു. അതുകൊണ്ട് ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ അവിടെയുള്ള ദൈവമക്കളോട് 2016 ഡിസംബർ മാസം 3 ആഴ്ച വരെയുള്ള കാലങ്ങളിൽ ഞാൻ ഏതെല്ലാം സ്ഥലങ്ങളിൽ വന്ന് പ്രവചിച്ചുവോ അവിടെയുള്ള എല്ലാ ദൈവമക്കളോടും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്ഷമ ചോദിക്കുകയും ഒരുപക്ഷെ നിങ്ങളുടെ ആത്മസമർപ്പണമായിരിക്കാം പ്രാർത്ഥനയില്ലാത്ത എന്നെ കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച സന്ദേശം കർത്താവ് കേൾപ്പിച്ചത് കഴുതേക്കൊണ്ട് കർത്താവ് സംസാരിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വായിൽ നിന്ന് കേട്ട പ്രവചനങ്ങൾ അതുപോലെ നിറവേറിയ ഒരുപാട് അനുഭവങ്ങൾ ആൾക്കാർ എന്നെ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എനിക്കറിയാം ഞാനൊരു കപട പ്രവാചകനായിരുന്നു. എനിക്കറിയാം ഇത്രയും രാജ്യങ്ങൾ തിരക്കോട് എൻ്റെ ഫ്ലക്സ് ഇഷ്ടംപോലെ കൺവെൻഷൻ വേദികളിലൊക്കെ ചെല്ലുമ്പോൾ ഫ്ലക്സിലൊക്കെ എൻ്റെ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഹോസ്റ്റലിലൊക്കെ എൻ്റെ ഫോട്ടോസ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര രീതിയിൽ മോടി കൂടി ജീവിച്ച ഒരു ദൈവദാസനായിരുന്നു ഞാൻ. ഇഷ്ടംപോലെ നന്മയുണ്ടായിരുന്നു, ഒത്തിരി ഉപകാരമൊക്കെ നാട്ടിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ദേശക്കാർക്കൊക്കെ എന്നെ ഭയങ്കര ബഹുമാനമാണ്. എൻ്റെ സാമൂഹികമായി രാഷ്ട്രീയമായി മതപരമായുള്ള ലീഡേഴ്സൊക്കെ പൊളിറ്റിക്കൽ ലീഡേഴ്സൊക്കെ എൻ്റെ സ്നേഹിതരാണ് എൻ്റെ ദേശത്ത്. പക്ഷേ ഇന്ന് കർത്താവ് എന്നെ മാറ്റി, സത്യദൈവം എനിക്ക് മനസ്സിലാക്കി തരാൻ തുടങ്ങി. ആകയാൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടും പറയാനുള്ളത് ദൈവരാജ്യം സംബന്ധിച്ചുള്ള ഒരു വെളിപ്പാടിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, അപേക്ഷിക്കുകയും ചെയ്തു. ഈ ലോകമോഹങ്ങളെല്ലാം ആശ്രയിക്കാൻ കഴിയാം. നമുക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിക്കുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് കാഹളം മുതുമ്പോൾ യാതൊരു തടസ്സവും കൂടാതെ ആ കാഹളം നമുക്ക് കേൾക്കുകയും
നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശമായിരുന്നു പാസ്റ്റർ കേൾക്കുവാനിടയായത്. പിതാവിലേക്ക് നമുക്ക് ഒന്നുകൂടെ മടങ്ങി പോവാം. ഉപദേശിയുടെ ജീവിതത്തിലെ ഏതെങ്കിലും പുസ്തകങ്ങൾ എഴുതപ്പെടുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറിച്ച് മറ്റാരെങ്കിലും ഏതെങ്കിലും പുസ്തകങ്ങൾ ലഭ്യമാകത്തക്ക രീതിയിൽ ഇന്ന് ലഭിക്കുമോ? എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ആരും ഏതെങ്കിലും പ്രസാധകർ പുസ്തകം പബ്ലിഷ് ചെയ്യാനായിട്ട് അറിയാമെങ്കിൽ പ്രേക്ഷകർക്ക് തീർച്ചയായും അത് വാങ്ങാനൊക്കെ ഒരു പിതാവിനെ കുറിച്ചുള്ള ആത്മകഥകളൊന്നും എഴുതിയിട്ടില്ല. അദ്ദേഹത്തിന് ആ രീതിയിലുള്ള വിദ്യാഭ്യാസമില്ല, അല്ലെങ്കിൽ ദൈവമിഷ്ടിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രണ്ട് പുസ്തകങ്ങൾ എഴുതപ്പെടുന്നുണ്ട്. ആദ്യം എഴുതിയത് സുവിശേഷത്തിന്റെ ധീര പോരാളികൾ എന്ന പേരിൽ കൊല്ലം ജില്ലയില് മുള്ളവന എന്ന് പറയുന്ന സ്ഥലത്തുള്ള ദേവദാസൻ ആസർ പോൾ മോഹൻദാസ്, മുള്ളവന മോഹൻദാസ് എന്നറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനും സാഹിത്യകാരനും ഒക്കെ ആയിരുന്നു അദ്ദേഹവും. ശരി സമുദായത്തിന് അദ്ദേഹമാണ് ആദ്യമായിട്ട് എൻ്റെ പിതാവിൻ്റെ ഒരു ജീവിതത്തിൽ എഴുതുന്നത്. അതായത് സുവിശേഷത്തിൻ്റെ പടയാളി എന്ന പേരിൽ ആ പുസ്തകം ആ സമയത്ത് തന്നെ അത് ചിലവഴിച്ചു എല്ലാം തീർന്നുപോയി. അതിനുശേഷം ആ പുസ്തകം വായിച്ചവർക്ക് ശേഷം കുറച്ച് അല്പം കൂടി അറിവുള്ളവരാകുകയാണ്. ഇച്ചിരൂടെ ആധികാരികമായിട്ട് അനുഭവങ്ങളെ ചേർക്കണമെന്ന് കരുതിയിട്ട് മാവലിക്കരയിൽ പ്രൊഫസർ മാത്യൂസ് പ്ലാമുട്ടിൽ, സാം പ്ലാമുട്ടിൽ എന്ന രണ്ട് സഹോദരങ്ങൾ എൻ്റെ പിതാവിനെ വന്ന് സമീപിക്കുകയും എൻ്റെ പിതാവ് അനുവാദം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ 4 വർഷത്തോളം കേരളത്തിൽ പിന്നീടുള്ള ആശാരിവശയെ കുറിച്ച് അറിയാവുന്ന ആൾക്കാരെ മാസികകളിലൂടെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് അവർ നേരിട്ട് അവർ 4 വർഷത്തോളം പല സ്ഥലങ്ങളിൽ ചെന്ന് നേരിട്ട് ഇന്ന് ഇൻ്റർവ്യൂ ചെയ്ത് എൻ്റെ പിതാവിനെ കുറിച്ചുള്ള നല്ലൊരു ചരിത്രം അവർക്ക് ലഭിക്കപ്പെടുവാനിടയായി. എൻ്റെ പിതാവിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഞാൻ ആ പുസ്തകം വായിച്ചാണ് മനസ്സിലാക്കിയത്. അത് യേശുവിൻ്റെ ഏലിയാവ് എന്ന പേരിൽ ആ പുസ്തകം പ്രിൻറ്റ് ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ കോപ്പികൾ ഇല്ല, പലയിടത്തും കോപ്പികൾ ഇപ്പം കുറവ് ഇല്ല, എല്ലാം മിക്കവാറും എല്ലാം അത് തീർന്നിരിക്കുകയാണ്. ആ പുസ്തകത്തിൻ്റെ ഒരു ഇംഗ്ലീഷ് പരിവർത്തനം UKയിലൊക്കെ ലഭിക്കപ്പെടുന്നത്. സ്തോത്രം. ദൈവമായാൽ ഇതിൻ്റെ അടുത്തൊരു എഡിഷൻ താല്പര്യപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സമയത്ത് അത് നടക്കും എന്ന് വിചാരിക്കുന്നു. ആ പുസ്തകം വായിക്കുകയാണെങ്കിൽ ആ ശരീരത്തിലൂടെ കർത്താവ് ചെയ്ത പല കാര്യങ്ങൾ അവിടെ സാക്ഷീകരിക്കുവാനിടയാകും. ഒരു പോഷനെ പോലെ കർത്താവിന് വേണ്ടി നിൽക്കുവാനിടയായതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ദൈവത്തിന് സകലവും സാധ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതും പ്രത്യേകിച്ച് ശുശ്രൂഷകന്മാർ സുവിശേഷകന്മാർക്ക് മാനസിക പ്രയാസമുള്ളവർ വിശ്വാസം തെളിയിക്കാൻ കഴിയാത്ത ക്ലേശങ്ങൾ ഭാരങ്ങളുള്ളവർക്കൊക്കെ ഈ പുസ്തകം വായിച്ചിട്ട് ഒരുപാട് പേർക്ക് മാറ്റമുണ്ടാകുകയും വിശ്വാസ വർധനവും ഉണ്ടായിട്ടുള്ളതുമായിട്ടുമൊക്കെ അനുഭവങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു ഫാമിലി ചെങ്ങന്നൂർ നിന്ന് ട്രെയിനിൽ കയറിയിട്ട് അവർ ഡൽഹിയിലോ മറ്റോ പോകുന്ന സന്ദർഭത്തിൽ എൻ്റെ പിതാവിൻ്റെ ആ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. വായിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഇരുന്ന ഒരു ഇലക്ട്രി ഉദ്യോഗസ്ഥന് നിങ്ങൾ ഏത് പുസ്തകമാണ് വായിക്കുന്നത് ചോദിച്ചിട്ട് അത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു ദൈവാസന്റേതാണ്, അദ്ദേഹം ഇത് വായിക്കാൻ തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ആ യാത്രയിൽ അദ്ദേഹം 3 ദിവസം കൊണ്ട് ആ പുസ്തകം കൊണ്ട് വായിച്ചു തീർത്തു. വായിച്ചു തീർത്തിട്ടാണ് അദ്ദേഹം ആ പുസ്തകം തിരികെ കൊടുത്തിട്ട് അദ്ദേഹം അറിയുന്നത്. അദ്ദേഹം തൻ്റെ ഓഫീസിൽ ചെന്നിട്ട് ഒരാഴ്ച 1-2 ആഴ്ച അവിടെ ജോലി ചെയ്തതിന് ശേഷം അദ്ദേഹം ജോലി റിസൈൻ ചെയ്തിട്ട് നാട്ടിൽ ദൈവദാസൻ അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായത് ആ പുസ്തകം വായിച്ചിട്ട്. സമുദായത്തിലുള്ള ആളായിരുന്നു. ആ പുസ്തകം വായിച്ച് ആത്മാവ് അദ്ദേഹത്തോട് സംസാരിച്ച് തന്നെ ജോലി റിസൈൻ ചെയ്തിട്ടുണ്ട്, ഭർത്താവിൻ്റെ വേല ചെയ്യുവാനായിട്ട് ഇടയായി. അങ്ങനെ ആ പുസ്തകം വായിച്ച് ഒരുപാട് പേർക്ക് പ്രത്യേകിച്ച് ദൈവദാസന്മാരായ വിശ്വാസം തെളിച്ച് മുന്നോട്ട് പോകാൻ കഴിയാതെയുള്ള അവർക്ക് ഈ എൻ്റെ പിതാവിൻ്റെ ഒത്തിരി അനുഭവങ്ങൾ അവർക്ക് ഒത്തിരി ബലം ഇടയായി. ആ പുസ്തകം ഇപ്പോൾ നിലവിൽ ഇൻസ്റ്റാളുകളൊന്നും ഇല്ല, എല്ലാം തീർന്നതാണ്. പ്രതീക്ഷിക്കാം അതിൻ്റെ അടുത്തൊരു എഡിഷൻ. പാസ്റ്ററിൽ നിന്ന് ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചത് വളരെയധികം അറിവുകളാണ്. വിശേഷാൽ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ദേശം തന്നെ ഇതാണ്. ആ പുസ്തകങ്ങളാണ് എഴുതപ്പെട്ടത്. അത് ശരിക്കും ഉപദേശിയുടെ സാക്ഷ്യമാണല്ലോ, ആശാരി ഉപദേശിയുടെ സാക്ഷ്യം. അത് ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രേക്ഷകർക്കും വളരെയധികം അനുഗ്രഹമായി തീരും എന്ന് ഞാൻ കരുതുന്നു. ഞങ്ങളും ഉദ്ദേശിക്കുന്നത് തന്നെയാണ്, വിലയേറിയ സാക്ഷ്യങ്ങളുള്ളവരുടെ സാക്ഷ്യങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അതിലൂടെ ക്രിസ്തുയേശുവിനെ കാണുവാനിടയാകുന്നെങ്കിൽ വിശ്വാസത്തിൽ തികയുള്ളവരായി തീരുവാനും ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുക്കുവാനും പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ
പാർശ്വടയ്ക്ക് സൂചിപ്പിച്ചല്ലോ, അനേക വർഷങ്ങളായി ശുശ്രൂഷയിൽ നിൽക്കുമ്പോൾ ഒരു കള്ളപ്രവാചകൻ എന്നൊക്കെ പാർശ്വ പറഞ്ഞു. നമ്മൾക്കൊന്നറിയാം, ഒന്ന് മനസ്സിലായി. കാരണം ദൈവരാജ്യത്തിൻ്റെ മർമ്മം വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഒരുവനുണ്ടാകുന്ന ആ വ്യതിയാനത്തെക്കുറിച്ച് ക്രിസ്തു അത് തന്നെയാണ് വിഭാവനം ചെയ്തതെന്ന് തീർച്ചയായും സുവിശേഷ പുസ്തകങ്ങളോട് നമുക്ക് മനസ്സിലാക്കുവാനിടയാകും. ഇത് വിലപ്പെട്ടൊരറിവായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ കാലഘട്ടത്തിലുള്ള യുവാക്കളോട്, അതുപോലെ തന്നെ വിശ്വാസ സമൂഹത്തോട്, കാരണം ജന്മനാ തന്നെ വിശ്വാസികളായിട്ടുള്ള മാതാപിതാക്കളാൽ ജനിക്കപ്പെട്ട മക്കൾ ഉണ്ട്. ഈ സത്യങ്ങളെ അവരോട് ഗ്രഹിച്ച് അതുപോലെ തന്നെ മറ്റു സമുദായങ്ങളിൽ നിന്ന് വിശ്വാസത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചവരുണ്ട്. അവരുടെയൊക്കെ അറിവിനെ ബ്രേക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പുതിയ സന്ദേശമായിരുന്നു ദേവദാസന് ലഭിച്ചത്. അതുതന്നെയാണ് കർത്താവ് വിഭാവന ചെയ്തതെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ആ വിശ്വാസ സമൂഹത്തോട് പറയുവാനുള്ള ദൂത് എന്താണ് എന്നുകൂടി കേട്ടാൽ ഞാൻ വളരെ അനുഗ്രഹമായിരുന്നു. സ്വതം ഇപ്പോൾ എൻ്റെ വായിലൂടെ നിങ്ങൾ കേൾക്കുന്ന ഈ സന്ദേശം എന്നെ പുസ്തകം വായിച്ചോ പഠിച്ചോ ഉള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ സന്ദേശമാണ്. പെട്ടെന്ന് ചിലർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാകും. കാരണം 10 വർഷം മുമ്പ് അല്ലെങ്കിൽ 10 വർഷം വരെ കഴിഞ്ഞ 10 വർഷം വരെ എനിക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. സ്തോത്രം. പ്രഥമമായി എനിക്ക് ദൈവമക്കളോട് പറയാനുള്ള കാര്യം, വിവേചന വരം ദൈവസഭയ്ക്ക് ആവശ്യമാണ്. ഒരു ദൈവദാസൻ നമ്മുടെ ചർച്ചിൽ വന്ന് ശുശ്രൂഷിപ്പാൻ കയറി നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ആരാണെന്നും അദ്ദേഹം ഇപ്പോൾ എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നതെന്നും അല്ലെങ്കിൽ ഈ ശുശ്രൂഷ കഴിഞ്ഞ് അദ്ദേഹം എങ്ങോട്ടാണ് പോകാൻ പോകുന്നതെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഒരു ചർച്ചിലുണ്ടായിരിക്കും. ഇത്രയും ചർച്ച ഞാൻ മാറി മാറി പോയി ശുശ്രൂഷിച്ചിട്ട് ഒറ്റ മനുഷ്യർ എന്നെ വിവേചിച്ചില്ല. ആശാരുടെ നല്ല ശുശ്രൂഷ പറഞ്ഞ കാര്യം ചെയ്തൊക്കെ ശരിയാവുന്നു. കറക്റ്റ് കറക്റ്റ് ഡേറ്റ പറഞ്ഞു, എല്ലാം കറക്റ്റാണ്. ആരും ഒരു സഭയും എന്നെ വിവേചിച്ചില്ല. ദൈവസഭയ്ക്ക് പ്രാധാന്യം ഏറ്റവും പ്രധാനമായി വേണ്ടത് വിവേചനപരമാണ്. എല്ലാവർക്കും കിട്ടണ്ട, 100 പേരുണ്ടെങ്കിൽ നമ്മളിൽ ഒരാൾക്ക് കിട്ടിയാൽ മതി. നമ്മളിൽ ഒരാൾ പ്രവാചകനായാൽ മതി. നമ്മളിൽ ഒരാൾ ഒരു അപ്പോസ്തലനായാൽ മതി. നമ്മളിൽ ഒരാൾ ഒരു ഇടയനായാൽ മതി. ഒരു ചർച്ചിൽ, ഒരു സഭ കൂടി വരൽ, ഒരു ഫെലോഷിപ്പിൽ ഓരോരുത്തരെങ്കിലും ഈ വരങ്ങൾ ഉള്ളവര് വളരെ അത്യാവശ്യമാണ്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കിക്കൊണ്ടുള്ള ഈ സംഗീതോപകരണങ്ങളും ആവശ്യമില്ലാത്ത ലൈറ്റിംഗ് സിസ്റ്റം ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വലിയ ചർച്ച ആണെങ്കിൽ ഒരു 500, എൻ്റെ ചർച്ച തന്നെ 500 വാട്ട്സ് ധാരാളമാണ്. പക്ഷെ ഞാൻ 4500 വാട്ട്സാണ് അതിൻ്റെ അകത്ത് വെച്ചിരുന്നത്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. 150 മീറ്ററിനൊക്കെ അപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ചർച്ചിലെ മ്യൂസിക്, ആ ആരാധനയുടെ ആ ഇടിയും ബഹളവും ഒക്കെ ആൾക്കാർക്ക് കേട്ട് കേട്ടാണ് അവർ വരുന്നത്. വോയിസ് കേൾക്കത്തില്ല. നമ്മൾ ഇതൊക്കെ ഒഴിവാക്കി കർത്താവിൻ്റെ സന്നിധിയിൽ നെടുമ്പാട് വീണ് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരാത്മീയ അന്തരീക്ഷത്തിൽ വരും തയ്യാറായാൽ സത്യസഭയുടെ വരങ്ങൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരുവാനിടയാകും. സ്തോത്രം. നമ്മൾ പാരമ്പര്യമായി നിന്ന അവകാശത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന് ചെങ്കടൽ കടന്ന് സ്നാനമേറ്റ് മേഘത്തിൻ്റെ കീഴിൽ നിന്ന് തീയുടെ അഭിഷേകം പ്രാപിച്ച് നമ്മളെക്കാൾ നല്ല പ്രമാണമുണ്ടായി, നമുക്ക് ലഭിച്ചതിനേക്കാൾ നല്ല അന്തരീക്ഷത്തിൽ പ്രമാണം ലഭിക്കപ്പെട്ട ആ ജനം, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളെക്കാൾ പ്രകൃതിക്ക് അതീതമായ അത്ഭുതങ്ങൾ, ചെങ്കടപ്പെടുന്ന രംഗങ്ങളൊക്കെ എന്തുവാ, മഞ്ഞ കാടപ്പക്ഷി ആ രംഗമൊക്കെ എന്തുവാ, അവരാത്മീയ കണ്ണുകൊണ്ടല്ല, അവരാക്ഷരിക കണ്ണുകൊണ്ടാണ് അത് കാണുന്നത്. അപ്പൊ നമ്മളെക്കാൾ അത്ഭുതം കണ്ട ആൾക്കാർ സ്നാനമേറ്റ് ചെങ്കടൽ കടന്ന് വിശ്വാസ ജീവിതം ആരംഭിച്ച് കനാൻദേശത്തേക്ക് യാത്ര പുറപ്പെട്ട ആ പ്രിയപ്പെട്ടവര്, ജലം കൊണ്ടും തീ കൊണ്ടും അഭിഷേകം ലഭിക്കപ്പെട്ട ആ ജനം, ആരും രണ്ടുപേരൊഴുകി ആരും കനാൻദേശത്ത് കാലുകുത്തുവാൻ കഴിഞ്ഞില്ല. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ ആ സമസ്ത ദൃഷ്ടാന്തം നമുക്കുള്ളത് കൊണ്ട് നാം വളരെ ഭയത്തോടെ ഈ പ്രവാസകാലം കഴിക്കുകയും നാം ആ സ്വസ്ഥതയിൽ പ്രവേശിക്കുവാനായിട്ട് ഉത്സാഹിക്കുകയും ചെയ്യണം. ദൈവസഭയ്ക്ക് കൃപാവരം ആവശ്യമാണ്. കൃപാവരം വെളിപ്പെടുവാൻ തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും നിരുപാധികം തകർത്ത് മാറ്റുവാനുള്ള മനസ്സ് നമ്മുടെ സഭകൾക്കുണ്ടാകണം. അല്ലെങ്കിൽ സത്യസഭ വെളിപ്പെടുകയില്ല. സത്യസഭ അദൃശ്യമാണ്, അത് ദൃശ്യമല്ല. സത്യസഭയുടെ തേജസ്സിനെ പ്രാർത്ഥനാ അന്തരീക്ഷത്തിലും പരിശുദ്ധാത്മ നിയോഗത്താലും ആത്മാവിൽ കാണുന്നതെന്ന് നാം ദൈവിക മർമ്മങ്ങളുടെ കലവറയാണ് സത്യസഭ. അവിടെ ചേർന്ന് നമുക്ക് ലഭിക്കുന്ന ആ മർമ്മങ്ങളെ കൊണ്ടുവന്ന് ഈ ദൃശ്യമായ സഭയിൽ വെളിപ്പെടുത്തി കൊടുക്കുമ്പോൾ ചത്തിരി ജീവനില്ലാത്ത കല്ലുകൾക്ക് ജീവനുണ്ടാകുവാനായിട്ടിടയാണ്. കർത്താവ് അതാണ് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ ജീവനുള്ള കല്ലുകൾ ചേർത്ത് പണിയുന്ന ആത്മഗ്രഹമായ മണവാട്ടി സഭയെ ചേർക്കുവാനായിട്ടാണ് നമ്മുടെ കർത്താവ് വരുവാനായിട്ട് പോകുന്നത്. ആകയാൽ നമ്മൾ പലവിധമായ മാധ്യമങ്ങളിലൂടെ കേൾക്കുന്ന സന്ദേശങ്ങൾ ഇത് ദൈവരാജ്യത്തിൽ നിന്നാണോ ഇത് ലോകരാജ്യത്തിൽ നിന്നാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവരാജ്യത്തിൽ പ്രവചിക്കുന്ന പ്രവാചകന്മാരുണ്ട്, ലോകരാജ്യത്തിൽ പ്രവചിക്കുന്ന പ്രവാചകന്മാരുണ്ട്. ഞാൻ 10 വർഷം ലോകരാജ്യത്തിൽ നിന്നുകൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രവചിക്കുന്ന പ്രവാചകനായിരുന്നു. എനിക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് അറിയാം, എനിക്ക് അനുഭവം ഉണ്ടായിരുന്നില്ല. അത് എന്നെ ആരും വിവേചിച്ച് കണ്ടുപിടിച്ചതുമില്ല. എനിക്കറിയാം ഞാൻ പറഞ്ഞ പ്രവാചകൻ കള്ളമാണെന്ന് എനിക്കറിയാം. പക്ഷെ അത് കേൾക്കാനിരിക്കുന്ന വ്യക്തികളുടെ സമർപ്പണമായിരിക്കാം ഒരുപക്ഷെ കർത്താവ് അത് സാധിപ്പിച്ചു കൊടുക്കുവാനിടയായത്. അത് ആ വ്യക്തിയോടുള്ള ദൈവത്തിന് നീതിയാണ്. പിന്നെ ഞാൻ തകർന്നു പോകാൻ ഇടയാകാതിരുന്നത് എൻ്റെ പിതാവ് കർത്താവിൻ്റെ വേല കഷ്ടതയിൽ ചെയ്ത കാരണത്താലും എന്നോടുള്ള ദൈവത്തിൻ്റെ കരുണയും വിശ്വസ്തയുമാനുമാലും എൻ്റെ പ്രിയ ഭാര്യയുടെ പ്രാർത്ഥനയായാലും കർത്താവ് ഈ ഭാഗ്യം എനിക്ക് നൽകുവാനായിട്ടുണ്ടായി. വാത്സല്യ സഹോദരങ്ങളെ, യുവാക്കളെ, യുവതികളെ, സത്യസഭയുടെ പാർട്ട്, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? കർത്താവെ, എൻ്റെ സഹോദരങ്ങൾക്കാൾ അധികമായി, എന്നെക്കാൾ വിദ്യാഭ്യാസമുള്ളവരെക്കാൾ അധികമായി കർത്താവ് എന്നെ സ്നേഹിച്ച് ഈ മാർഗത്തിലേക്ക് കർത്താവ് കൊണ്ടുവന്നുവെങ്കിൽ എൻ്റെ പാർട്ട് എന്താണ്? എന്നെ കർത്താവ് എന്തിനാണ് വിളിച്ച് വേർതിരിച്ച് കൊണ്ടുവന്നത്? ആദ്യം ആ ഉദ്ദേശം മനസ്സിലാക്കുവാനുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ടായിരിക്കണം. വചനം വായിച്ച് തിരുവേദനത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ഗ്രഹിച്ച് ആ യാഥാർത്ഥ്യങ്ങളെ നിരുപാധികം അനുസരിക്കുവാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാകേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധത്തിൽ നമുക്ക് ആശ്രയിക്കാം. പ്രാർത്ഥനയിൽ കർത്താവിന്റെ സ്വതയിലൂടെ കലകളെ മുടക്കുമ്പോൾ പരിശുദ്ധനെ, എന്നെ കുറിച്ചുള്ള അങ്ങനെ എന്താണ്? ആ സത്യസഭ അതുമായി ബന്ധപ്പെട്ട് എന്റെ പാർട്ട് എന്താണ്? സ്വർഗത്തിൽ നിന്ന് സ്ഥിരമായിരിക്കുന്ന ആ വചനം ആത്മാവിനാൽ എനിക്ക് വെളിപ്പെട്ട് കർത്താവ് തരണമേ. ഞാൻ കാണുന്നത്, ഞാൻ കേൾക്കുന്നത്, ഞാൻ അനുഭവിച്ചറിയുന്നത് ഇതിൻ്റെയൊക്കെ പരമാർത്ഥം എന്താണ്? ആത്മാവെ അതെനിക്ക് വെളിപ്പെടുത്തി തരണമേ. എൻ്റെ ആത്മാവ് ജഡം വിട്ടു പോകുന്നതിന് മുൻപ് സത്യസഭയിൽ ഒരു പാർട്ട് ദൃശ്യമായ സഭയിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് എന്നെ സഹായിക്കണമേ. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് കർത്താവിന് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. യെസ്, നിങ്ങൾ ദൈവരാജ്യത്തിലേക്ക് വരുവാനുള്ള മനസ്സൊരുക്കണം. ഒരു ദിവസം കൂടി ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ജീവിക്കുവാൻ താല്പര്യം തോന്നുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നിരുപാധികം ഒഴിവാക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് എപ്പോൾ ഉണ്ടാകുമോ അപ്പോൾ മുതൽ മാത്രമാണ് നിങ്ങൾ ദൈവരാജ്യത്തിൻ്റെ അനുഭവത്തിലേക്ക് വരാൻ. കർത്താവ് പറഞ്ഞ ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ തിരിച്ച് തന്നെ ക്രൂശെടുത്തുകൊണ്ട് നാളോറും എന്നെ അനുഗമിക്കട്ടെ. നാം ആയിരിക്കുന്ന സ്റ്റാറ്റസ്, ആ നിലവാരം നിന്നുകൊണ്ടാണ് ക്രൂശിൽ പാളയത്തിൻ്റെ പുറത്തേക്ക് നിന്ന ഏറ്റ് പാളയത്തിൻ്റെ പുറത്തേക്ക് പോയ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാളയത്തിൻ്റെ പുറത്ത് അമ്മേ ആ ക്രൂശിനെ ചുവട്ടിൽ നിന്ന് നമ്മളെ വിളിക്കുക. ായിരിക്കുന്ന സ്ഥലത്ത് നിന്നും കർത്താവിന്റെ ക്രൂശിന്റെ വെളിപ്പാടിലേക്ക് പോകണമെങ്കിൽ ഒരു നിന്നെങ്കിലും അനുഭവിക്കാതെ അവിടെ എത്തപ്പെടാൻ കഴിയില്ല. ഒരു നിന്ന് അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ അതിനെ മേക്കപ്പ് ചെയ്യുവാൻ, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നാം ശ്രമിക്കുന്ന ബുദ്ധിപരമായ ശ്രമങ്ങൾ അത് ആദാമ്യ പ്രകൃതവും വിട്ടുപോകുന്ന പൂർവിക പാരമ്പര്യമായ മിസ്രയീമിന്റെ രൂപങ്ങളും പാപങ്ങളും വ്യവസ്ഥകളും ആഗ്രഹങ്ങളും തന്നെയാണ്. പ്രിയമായ അത് വിട്ടു കളഞ്ഞിട്ട് നിന്ന ഏറ്റ് കടന്നുപോയ നമുക്ക് മാർഗദീപം കാണിച്ചു തന്ന ആ അരിമമാണവാളിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആ ക്രൂശിന്റെ വെളിപ്പാട് പ്രാപിച്ചിട്ട് ആ നിന്ന വകിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് പോയ നിമിഷം ആ ക്രൂശിന്റെ ചുവട്ട് നിങ്ങൾ എപ്പോഴെത്തുമോ അപ്പോൾ ആ ക്രൂശ് നിങ്ങൾക്ക് അപ്രത്യക്ഷമാണ്. അവിടെ മുതൽ തേജസ്സിന്റെ വെളിപ്പാട് ആരംഭിക്കും. ക്രൂശിന്റെ ചുവട്ടിൽ അറിവിൽ അല്ല, അനുഭവത്തിൽ എത്തപ്പെടുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ തേജസ്സിന്റെ വെളിപ്പാട് ലഭിക്കപ്പെടുകയുള്ളൂ. വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടി കൂടിയിരിക്കാൻ ആ വരുവാനുള്ള കാലത്തെ കുറിച്ച് ഓർത്താൽ ഈ കാലഘട്ടത്തിലെ കഷ്ടം സാരമില്ല. 1.5 കോടി 2 കോടി രൂപയ്ക്ക് വീടിന് അടിസ്ഥാനം ഇട്ടിരിക്കുന്നവർക്ക് പറയാൻ പറ്റുകയില്ല. ഓ ഹല്ലേലൂയ, അനുഭവമില്ലാത്ത പാട്ടുകൾ, ലോകം എനിക്ക് വേണ്ട, ലോകത്തിൽ ഇമ്പം ഒന്നും വേണ്ട, പോകണം യേശുവിൻ പാദം നോക്കി. ആ പാട്ടുപാടി ആലോചിച്ചിട്ട് പോകുന്നവൻ അടുത്ത് ചെയ്യുന്ന പരിപാടി എന്താണ്? പ്രാർത്ഥന ജീവിതം ഇല്ലാതിരിക്കെ പ്രാർത്ഥനാ ഗാനങ്ങൾ പാടുക, ആരാധന സ്വഭാവം ഇല്ലാതിരിക്കെ ആരാധന ഗീതങ്ങൾ പാടുക, പരിശുദ്ധാത്മാവിന്റെ അനുഭവം ഇല്ലാതിരിക്കെ പരിശുദ്ധാത്മാവിൽ സന്തോഷിക്കുന്ന അവസ്ഥ, കണ്ഠക്ഷോഭം നടത്തുന്നു, അല്പ വാക്സാധുര്യവും നല്ലൊരു സൗണ്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ ആർക്കും പ്രസംഗിക്കാവുന്ന അവസ്ഥ. ഞാൻ പ്രസംഗിച്ചതാണ്, 10 വർഷം പ്രസംഗിച്ചത്, മ്യൂസിക്കിന്റെ പശ്ചാത്തലത്തിലൂടെ ഞാൻ പ്രസംഗിച്ചതാണ്. കേൾക്കാൻ എന്തൊരു കുളിർമ ആത്മമണ്ഡലത്തിൽ ദൈവം ദുഃഖിക്കുകയായിരുന്നു. കർത്താവ് എനിക്ക് ദൈവരായത്തിന്റെ വെളിപ്പാട് തന്നതിന് ശേഷം ഞാൻ തിരിഞ്ഞ് ചിന്തിക്കാൻ തുടങ്ങി. കഴിഞ്ഞ എൻ്റെ 10 വർഷം എൻ്റെ കൂട്ടുകാർ, എൻ്റെ സ്നേഹിതർ, അവർക്കെല്ലാം ദുഃഖമായിരുന്നു ഞാൻ ഈ അവസ്ഥയിലേക്ക് വന്നപ്പോൾ. കാരണം എനിക്ക് അന്ന് പൈസ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യാം. എൻ്റെ ദേശത്ത് ഞാൻ ചാരിറ്റി വർക്ക് ധാരാളം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് ഉദ്യോഗസ്ഥന്മാർ, അവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ്, ഞങ്ങളുടെ ദേശത്തെ രാഷ്ട്രീയ പ്രമുഖന്മാർ, അവർക്കെല്ലാം എന്റെ വലിയ സുഹൃത്തുക്കളായിരുന്നു. എന്തൊരു സഹായം അവിടെ ആവശ്യമുണ്ടെങ്കിൽ പഞ്ചായത്തുകാർ ആദ്യം വന്ന് സമീപിക്കുന്നത് തന്നെയാണ്.
ആദ്യത്തെ ബില്ലെഴുതുന്നത് എൻ്റെ പേരിലായിരിക്കും എഴുതുന്നത്. അത്ര സ്നേഹത്തിനെ ഞാനോർത്ത് എൻ്റെ പിതാവ് കർത്താവിൻ്റെ വേല ചെയ്തതിൻ്റെ നിമിത്തം ആശേരയുടെ മകനെ കർത്താവ് ഉയർത്തി. പ്രിയ സഹോദരങ്ങളെ, ഒരു അനുഗ്രഹം എന്ന് പറയുമ്പോൾ, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന് ഒരാൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ അനുഗ്രഹം നിങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ എവിടെയാണ് എത്തുന്നത്? അത് ലോകരാജ്യത്തിലാണെങ്കിൽ ആ അനുഗ്രഹം നിത്യമായി തീരുകയില്ല. ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ ദൈവരാജ്യം വഴിയായുള്ള അനുഗ്രഹമല്ലാതെ മറ്റൊന്നില്ല. വേദപുസ്തകത്തിൻ്റെ സകല വചനങ്ങളും നിമിത്തം നാം പ്രത്യാശയോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ വചനം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കേണ്ടത് ദൈവരാജ്യത്തിലൂടെ മാത്രമാണ്. ഉണ്മാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ മതി എന്ന് വെപ്പീൻ, രണ്ടുള്ളവൻ ഒന്നും ഇല്ലാത്തവന് കൊടുപ്പീൻ, ഒരു ചകട അടിച്ചാൽ മറ്റൊന്നും കാണിച്ചു കൊടുപ്പീൻ. പ്രസംഗിക്കാൻ എളുപ്പമാണ്, ഞാൻ പ്രസംഗിച്ചതാണ്. വാസ്തവത്തിൽ ചെയ്യാൻ കഴിയും. ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാര്യം, നമ്മൾ ഇപ്പോഴും ലോകരാജ്യത്തിൽ തന്നെ. ആകെ ഈ ലോകരാജ്യത്തിൽ മറിഞ്ഞു കിടക്കുന്ന ഈ വ്യാജ പ്രവാചകന്മാരെ, എന്നെ പോലെ 10 വർഷം ഞാൻ ചെയ്ത ശുശ്രൂഷ പോലെ ഇപ്പോഴും ചെയ്തു വരുന്ന നിരപരാധികളായ അനേക ദൈവപുരുഷന്മാരെ, യൗവനക്കാരെ പിശാചി കെട്ടിയിരിക്കുകയാണ്. വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങൾ മുഴുവൻ കരകളപ്പെടക്കണം. സത്യസഭ വെളിപ്പെടണം. ദൈവസഭയിൽ കാർന്നു കയറിയിരിക്കുന്ന ഈ ആത്മീയ കൺവെൻഷൻ, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വാഗ്ദത്തം ഉള്ളത് കൊണ്ട് നാം ആത്മാവിലെ ജഡത്തിലെ കൺവെൻഷൻ പൗലോസ് പറഞ്ഞ കാര്യം അതാണ്. ആ ആത്മാവിലെ കൺവെൻഷൻ എന്താണെന്ന് തിരിച്ചറിയാൻ സഭയ്ക്ക് കഴിയുന്നില്ല. ജഡത്തിൽ ഞാൻ പാപം ചെയ്താൽ, ജഡത്തിലെ കൺവെൻഷൻ വെളിപ്പെട്ടാൽ നാട്ടുകാർക്കറിയാം, നിങ്ങൾക്കറിയാം. പക്ഷെ ഞാൻ ആത്മാവ് കൊണ്ട് പാപം ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? ഞാൻ ആത്മാവ് കൊണ്ട് പാപം ചെയ്തിട്ടാണെന്ന് ഈ വേദി വന്ന് നിൽക്കുന്ന നിങ്ങൾക്ക് എങ്ങനെ അറിയാൻ കഴിയും? അത് ആത്മാവ് പ്രാപിച്ചവർക്ക്, പരിശുദ്ധ ആത്മാവ്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിനും വഴി നടത്തും. ആ സത്യത്തിൻ്റെ ആത്മാവ് പ്രാപിക്കുമ്പോഴോ നിങ്ങളുടെ സകല സന്തോഷത്തെയും നിങ്ങൾ ഒഴിവാക്കുക. ഈ ലോകത്തിൽ നിങ്ങൾ വസിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിപ്പാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. ദൈവം നിങ്ങൾക്ക് മക്കളെ തന്നിട്ടുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല പശ്ചാത്തലമുണ്ട്, നല്ല വീടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിത അനുഭവത്തിൽ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ നൽകുന്ന സകലതും നിരുപാധികം ഒഴിവാക്കിക്കൊണ്ട് ഹാ ദൈവത്തിൻ്റെ പരിശുദ്ധനെ, അവിടുത്തെ ആത്മാവ് എൻ്റെ മേലില്ലെങ്കിൽ ഈ സന്തോഷം കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം ഒരു നാൾ കത്തിത്തീരാനുള്ളതല്ലേ? അതുകൊണ്ട് അവിടുത്തെ ആത്മാവ് എൻ്റെ മേലില്ലെങ്കിൽ ഈ ഭൂമിയിലെ സന്തോഷം എനിക്കെന്തിനാ? സ്തോത്രം, ഹല്ലേലൂയ്യ. അരിമണവാളനെ ക്രൂശിച്ച് ലോകം തരുന്ന സന്തോഷം എന്തിനാന്ന് പാടിയാൽ മാത്രം പോരാ, അത് അക്ഷരാർത്ഥത്തിൽ ജീവിത അനുഭവത്തിലേക്ക് അത് പ്രായോഗികമാക്കുവാനുള്ള ഒരവസ്ഥയിലേക്ക് നാം എല്ലാവരും എത്തിച്ചേരണം. സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ നാം എത്തണം. സകല മനുഷ്യരും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ എത്തുവാനാണ് ദൈവിച്ചിരിക്കുന്നത്. സത്യത്തിൻ്റെ പരിജ്ഞാനത്തിലേക്ക് വരണം. നമ്മുടെ സാഗരത്തിൽ നിന്നുകൊണ്ട്, അവിടെ നിന്നുകൊണ്ട് അടുത്ത മേലോട്ടുള്ള ഉയർച്ചയ്ക്ക് ഹേതുവായുള്ള ആത്മീയ സമർപ്പണങ്ങൾ വ്യാജമാണ്. നാം ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് നിന്ന് ഏറ്റുകൊണ്ട് ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് വരണം. അവിടെ മുതൽ മാത്രമേ തേജസ്സിൻ്റെ വെളിപ്പാട് നമുക്ക് കാണുവാൻ കഴിയൂ. ദൈവസഭകളിലൊക്കെ മറഞ്ഞു കിടക്കുന്നു, അനേക ശുശ്രൂഷകന്മാരിലൂടെ സത്യമേത് യാഥാർത്ഥ്യമേത് എന്നറിയാൻ കഴിയാതെ കിടക്കുന്ന ഒരു മിഥ്യാജ്ഞാനം, അതിനെ മാറ്റേണ്ടതിനും അതിനെ വെളിവായി വരേണ്ടതിനും ദൈവസഭയിൽ മറിഞ്ഞു കിടക്കുന്ന ആത്മീയ കൺവശങ്ങളെ തിരിച്ചറിയേണ്ടതിനും നാം എല്ലാവരും സത്യത്തിൻ്റെ പരിജ്ഞാനം പ്രാപിക്കേണ്ടതുണ്ട്. അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ അല്ലാതെ അത് കഴിയില്ല. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ, മനുഷ്യർ കാണുകയും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നല്ല പ്രവൃത്തികളാണ്. ഞാൻ സഹായം ചെയ്യുന്നു, ഉപകാരം ചെയ്യുന്നു, എല്ലാവർക്കും നല്ല സമ്മതനാണ്. അയ്യോ, ആ സഹോദരനോട് കാര്യം അപേക്ഷിച്ചാൽ ഒരു മനസ്സ് മടുപ്പും കൂടാതെ അവൻ സഹായിക്കും, നല്ലൊരു സ്നേഹിതനാണ്. പക്ഷേ അവൻ ആ ഉപകാരം നന്മ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ദൈവികതമല്ല എങ്കിൽ, അവൻ ആ നന്മ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അവൻ ആത്മാവ് കൊണ്ട് പാപം ചെയ്യുകയാണ്. ഞാൻ ചെയ്യുന്ന നന്മ പ്രവൃത്തിയിലൂടെ മറ്റൊരാൾക്ക് അവൻ്റെ ഹൃദയത്തിന് തകർച്ച ഉണ്ടാകുന്നുവെങ്കിൽ, അവൻ ആത്മാവ് കൊണ്ട് പാപം ചെയ്യുവാൻ ഇടയാകുന്ന ഒരു പ്രവൃത്തിയാണ് എന്നിൽ വെളിപ്പെടുന്നതെങ്കിൽ അത് ദൈവരാജ്യത്തിന് പ്രയോജനം ഉണ്ടാക്കുകയില്ല, ആത്മാവ് ഇടർച്ച വരുത്തിയില്ലല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വിളി സ്വർഗീയമാണ്. ഇത് അദൃശ്യം, ഇത് വിശുദ്ധമാണ്. സത്യസഭ വെളിപ്പെടേണ്ട കാലഘട്ടം വളരെ വലുത്. നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ യുഗങ്ങളുടെ ആരംഭം മുതലേ സൂക്ഷിച്ച തൻ്റെ ഉള്ളിലെ വാഞ്ചയാണ് സത്യസഭ. പൂർവികാല പാപിത്തന്മാർക്ക് ആർക്കും അത് വെളിപ്പെട്ട് കൊടുത്തില്ല. ദാനിയേൽ കണ്ടു, 69 ആഴ്ചവട്ടം, അധികം ഒരു ആഴ്ചവട്ടം, 70 ആഴ്ചവട്ടം, 69 ആഴ്ചവട്ടത്തിലെ സകല കാര്യങ്ങളും നടന്നു. അതിനുശേഷം അവസാനത്തെ 1 ആഴ്ചവട്ടത്തിൻ്റെ ഇടയിൽ, 69-ഉം 70-ഉം ഇടയിൽ 2000-ലധികം വർഷത്തെ ഗ്യാപ്പുള്ള ദൈവസഭയുടെ മർമ്മം ദാനിയേലിന് വെളിപ്പെട്ട് കിട്ടി. 450 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ആ ഒരു കാലഘട്ടം നമുക്കറിയാം. 69-ാമത്തെ ആഴ്ചവട്ടത്തിൽ പ്രഭു ഛേദിക്കപ്പെടണം. അങ്ങനെയാണെങ്കിൽ ഏകദേശം സെരുബാബേലാണ് ആ സമയത്ത് കർത്താവിൻ്റെ പ്രഭു. അവൻ ഛേദിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് നമുക്ക് അറിവില്ല. ആശ്ചര്യ അർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ പ്രഭുവായ
സെറുബാബേൽ ഛേദിക്കപ്പെട്ടു. ഇസ്രായേൽ യഹൂദന്റെ ആത്മീയ അർത്ഥത്തിൽ ഒരു ദിവസം ഒരാഴ്ചവട്ടം പോലെ കണക്കാക്കിയാൽ ഏകദേശം 483 അത്രത്തോളം വർഷങ്ങളിൽ ഒരു കണക്കുണ്ട്. ആ കണക്ക് നമ്മൾ നോക്കിയാൽ ഈ പ്രവചനം വെളിപ്പെട്ടതിന് ശേഷം മുതൽ ആ കാലഘട്ടം കണക്കാക്കിയാൽ ആ പ്രഭു ഛേദിക്കപ്പെടുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ എക്സാക്റ്റ് ആ കാലഘട്ടത്തിൽ പിന്നെ 7-ാമത്തെ ആഴ്ചവട്ടത്തിലെ കുറിച്ച് സംസാരിച്ച് വരുന്നതോ ലോകത്തിൻ്റെ അവസാന കാലങ്ങളിൽ ജാതീയ ശക്തികൾ ശൂന്യമായ മ്ലേച്ഛത വിശുദ്ധമായതിൽ വെളിപ്പെട്ട് കാണുമ്പോൾ അവിടെ മുതൽ പിന്നെ ആരംഭിക്കുക. അപ്പോൾ ഈ 450 വർഷത്തിന് 4 ഇരട്ടിയോളമുള്ള ദൈർഘ്യമുള്ള ദൈവസഭയുടെ വെളിപ്പാട് അവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തില്ല. പത്രോസിന്റെ കർത്താവ് അല്പമേ വെളിപ്പെടുത്തി കൊടുത്തു. 4 കോണും കെട്ടിയ ഒരു ദുപ്പട്ടി ഇറക്കി കൊടുത്തു. ഹല്ലേലൂയ. വിശുദ്ധമായ ജന്തുക്കൾ, വിശുദ്ധിയുള്ള ജന്തുക്കൾ, വിശുദ്ധി ഇല്ലാത്ത ജന്തുക്കൾ, വിശുദ്ധന്മാരായവരാരാണ്? അവർ യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് വന്ന സത്യത്തിൽ ആത്മാവിൽ മാറിപ്പാൻ വേണ്ടി ഇറങ്ങി വന്ന ദൈവമക്കൾ. ഹല്ലേലൂയ. അശുദ്ധമായതാണ്, ജാതിയിൽ നിന്ന് രക്ഷിക്കപ്പെടുന്ന ആൾക്കാർ, ഇതെല്ലാം കൂടെ ചേർന്നാണ് ദൈവസഭ. എന്നിട്ടോ ഈ ദൈവസഭ ഈ ദുപ്പട്ടി ഇറക്കി കൊടുക്കുമ്പോൾ ഇത് തറയിലെങ്ങ് മുട്ടിതായിട്ട് കാണുന്നില്ല, ഇതിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. എന്നിട്ട് ഇത് മുകളിലോട്ട് എടുക്കപ്പെടുവാനായിട്ടിടയാണ്. ഹല്ലേലൂയ. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ദൈവസഭ മണവാട്ടി സഭ ഇനി എങ്ങോട്ട് ചേരും? നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൽ ചേരും. അവിടെ തന്നെ പുരുഷൻ ഭാര്യ അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റു ചേരും. അവർ ഇരുവരും ഒരു ദേഹമായി തീരും. ഇത് ഞാൻ ക്രിസ്തുവിനെയും സഭയും ഉപദേശിച്ചത് ഈ മർമ്മം വലിയതാണ്. ഹല്ലേലൂയ. അങ്ങനെയാണ് സഭയ മണവാട്ടി എവിടെ ചെന്ന് ചേരും? ഓ, വാരിൽ നിന്ന് ഒന്നിനെ എടുത്ത് ഹവയെ ഉണ്ടാക്കി ഒരു തുണയെ കൊടുത്തുവെങ്കിൽ ആ ശൂന്യതയെ പരിഹരിക്കുവാൻ മണവാട്ടി സഭ ചെന്ന് ചേർന്ന സ്ഥലമായിരിക്കും, അവൻ്റെ മാറിടമായിരിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ആത്മശരീരത്തിലെ മാറിടത്തിൽ ഈ സഭ ചെന്ന് ചേരും. പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തിന് ഉള്ളിൽ ആത്മാവിൽ താലോലിച്ച് വളർത്തിയ തിരുസഭ ലോകത്തിൽ പ്രദർശിപ്പിച്ച് ലോകത്തിൻ്റെ മ്ലേച്ഛതകളിൽ എങ്ങും വയ്ക്കുവാനിടയാകാതെ ക്രിസ്തുവിൻ്റെ സ്നേഹത്താലും അവൻ്റെ വചനത്താലും നിർമ്മിക്കപ്പെട്ട പാശത്താൽ തൂങ്ങി ഭൂമിയിൽ താഴമുട്ടാതെ ഇളകി ആടി നിൽക്കുന്ന ആത്മാവിനാൽ ചലിക്കുന്ന ദൈവസഭ, ഈ സഭ ഇനി എടുക്കപ്പെടും. അതിവിടെ ചെന്ന് ചേരും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമാർവിടത്തിലേക്ക് ചെന്ന് ചേരും. ഈ മഹനീയമായ മനുഷ്യൻ്റെ ചിന്തകൾക്ക് അപ്പുറമുള്ള ഈ ദൈവിക മർമ്മത്തിന് വേണ്ടി ദൈവം നിന്നെ തിരഞ്ഞെടുത്തിരിക്കുമ്പോൾ ഈ ഭൂമിയിലെ ഒരു അപ്പൻ്റെ ഒരു അവകാശം കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു നഷ്ടം ഒരു നഷ്ടമാണോ? പ്രിയമുള്ളവരെ, 100,000 രൂപ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ നഷ്ടത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുന്ന നഷ്ടം ഒരു നഷ്ടമാണ്? ഒരു മനുഷ്യൻ്റെ പ്രയത്ന ഫലം, ഒരു ആയുസ് മൊത്തം പ്രയത്നിക പ്രയത്ന ഫലം മൊത്തം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാൽ അത് ഒരു നഷ്ടമാണോ ഈ തേജസ്സിൻ്റെ മുമ്പിൽ? കം ടു ദ കിംഗ്ഡം, ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് വരിക. കപടതയിൽ ഇനി കുറച്ച് നിൽക്കരുത്. വ്യാജ പ്രവാചകന്മാരെ തിരിച്ചറിയുന്നതിന് ദൈവത്തിൻ്റെ കൃപകളെ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. സത്യസഭ വെളിപ്പെടാൻ നമുക്ക് ഒരുമിച്ച് പ്രയത്നിക്കാം. അതെ, അനുഗ്രഹിക്കപ്പെട്ട വളരെ ആത്മനിറവിലുള്ള ജീവിക്കുന്ന ഒരു സാക്ഷ്യം ഇന്ന് പകൽക്കാരൻ നമുക്ക് കേൾക്കാനിടയായി. വളരെ തിരക്കേറിയ ആ ഷെഡ്യൂളിനുള്ളിൽ ഇപ്രകാരം കുറച്ച് സമയം നമുക്ക് വേണ്ടി വിശേഷാൽ ഹെവൻലി ഹാർപ്പിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ചെലവഴിക്കുവാൻ തക്കണമായ കാണിച്ച വലിയ മനസ്സിന് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ദിവാസമുള്ള നന്ദി അറിയിക്കുന്നു. തൻ്റെയും തൻ്റെ പ്രവർത്തനത്തെയും ധാരാളമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. എനിക്കറിയാം മഹനീയം പെന്തക്കോസ്റ്റൽ മൂവ്മെൻ്റ് എന്ന ഒരു പ്രവർത്തനം താൻ ചെയ്യുന്നു. ആ സഭ വളരെ അനുഗ്രഹിക്കപ്പെടുവാനും അനേകരെ ഈ സ്വർഗരാജ്യത്തിൻ്റെ മർമ്മത്തെ ഗ്രഹിപ്പാൻ തക്കവണ്ണമായി തന്നെ ഉപയോഗിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും നിങ്ങൾക്ക് ഇതുപോലെ ഒരു സാക്ഷ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവും. പല വിധത്തിലുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവത്താൽ ലഭിച്ചതായിട്ടുള്ള സാക്ഷ്യങ്ങളെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ തക്കവണ്ണമായി ഇതുപോലുള്ള അവസരങ്ങൾ ഇനിയുമുണ്ട്. തീർച്ചയായും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ വിലയേറിയ സാക്ഷ്യങ്ങളെ മറ്റുള്ളവരിലേക്ക് പകർത്തുവാൻ ദൈവം ഇടയാക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.